എത്ര എടുത്തെന്ന് ഓർമ്മയുണ്ട്? എത്ര പേജ് നമ്പർ എത്രയെന്നറിയാം? നമ്മൾ വായിച്ചിരുന്ന പേജ് നമ്പർ ലാസ്റ്റ് ആവാറായിരുന്നുണ്ട് എനിക്ക്, എൻ്റെ ഓർമ്മയില്. ഓർമ്മയുണ്ട് ആരെങ്കിലും? ഓക്കെ, നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. അപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് നോക്കാം, ഏതാണെന്ന് ശ്രദ്ധിക്കാം. ഇതൊക്കെ ഞാൻ പ്രാർത്ഥിക്കാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാതാൻ സഹനലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ചതുർപ്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗൃതേക്ക് ജനന്നുകൂടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, 2 ആഴ്ചകളായി അല്ലേ? അയോധ്യ ട്രിപ്പൊക്കെ ഒന്ന് പോയിരിക്കായിരുന്നു, അത് കാരണം ഉണ്ടാ. നമുക്ക് എത്ര പേരെ ഒന്നും ഓർമ്മയുണ്ടാ? സ്ലൈഡും ഞാൻ അത്ര നോട്ട് ചെയ്തില്ല. ആരെങ്കിലും ഓർമ്മയുണ്ടോ? 18ാമത്തെ പേജിലാണോ? ആയിട്ടുള്ളൂ. ആയിട്ടുള്ളൂ അല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കട്ടെ സ്ലൈഡ് ഏത് പോർഷൻ ആയിരുന്നു. നാരദ പഞ്ചതന്ത്രം ഇങ്ങനെ പറയുന്നു പറഞ്ഞല്ലേ? ഓക്കെ, ഞാനൊന്ന് ഇതില് എവിടെ നോക്കട്ടെ, ഒന്ന് സ്ലൈഡായിട്ടൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പൊ അവിടെ നിന്നോട്ട് തുടങ്ങാം നമുക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ആരെ വായിക്കണതെന്ന് വായിച്ചോളൂ. നാരദ പഞ്ചതന്ത്രം ഇങ്ങനെ പറയുന്നു പറഞ്ഞിട്ട്. ആരെ വായിക്കുന്നത്? പ്രഭുജി എന്നോട് വായിക്കാൻ പറഞ്ഞത്. എനിക്ക് വേറൊരു വായിക്കാൻ ഗീതമാതാജി വായിച്ചോളൂ. മാതാജി ഹരേഷ്ണ. ഓക്കെ, വേറെ ആരെങ്കിലും വായിച്ചോളൂ, കുഴപ്പമില്ല. വേറെ ആരാ വായിക്കാനുള്ളത്? ശരി പ്രഭു. ഹരേ കൃഷ്ണ. സുരേഷ് പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീലപ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. നാരദ പഞ്ചതന്ത്രം ഇപ്രകാരം പറയുന്നു. ഭക്തിയുത സേവനത്തിൽ അല്പമെങ്കിലും പുരോഗതി കൈവരിച്ചയാൾ മതാനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ നിന്നോ
5 തരം മുക്തികളിൽ നിന്നോ ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുകയില്ല. അത്തരത്തിലുള്ള സുഖങ്ങളൊന്നും അവരുടെ മനസ്സിൽ കടന്നുകൂടാൻ ധൈര്യപ്പെടുകയില്ല. മഹാരാജ്ഞിയുടെ സേവകരും പരിചാരകരും വിനയപൂർവ്വം ഓച്ചാനിച്ചുകൊണ്ട് രാജ്ഞിയുടെ പിമ്പെ നടക്കുന്നത് പോലെ ഇപ്പറഞ്ഞവയിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളെല്ലാം ഈശ്വരനിൽ നടത്തുന്ന ഭക്തിയുത സേവനത്തിന്റെ പിമ്പെ പാഞ്ഞെത്തുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിന്റെയും കുറവുണ്ടായിരിക്കുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യും. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ ഇതില് ക്ലിയർ കട്ട് പറയാണ്. കാരണം ഏറ്റവും വലിയ ആനന്ദം എന്ന് പറഞ്ഞത് പ്രേമരസം അല്ലെ, പ്രേമഭക്തി, അത് തന്നെയാണ് പറഞ്ഞത്. കാരണം അവിടേക്ക് എത്തിക്കഴിഞ്ഞ വ്യക്തി, അല്ലെങ്കിൽ അവിടേക്കുള്ള യാത്രയിലുള്ള വ്യക്തി, ഭക്തിയുദ്ധ അല്പമെങ്കിലും പുരോഗതി ഉണ്ടായ വ്യക്തിനെ പറ്റിയാണ്. കുറെ ഒന്നും വേണ്ട, കുറച്ചെങ്കിലും പുരോഗമനം ഉണ്ടായാൽ തന്നെ നമുക്ക് പിന്നെ മത അനുശാസനങ്ങളിൽ നിന്നോ സാമ്പത്തിക പുരോഗതിയിൽ നിന്നോ ഐന്ദ്രിയ ഇതിൽ നിന്നൊന്നും ഒരു ആഗ്രഹവും നമുക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ മുക്തി തന്നെ, നമുക്കൊരു 5 തരം മുക്തികളുണ്ട്. ഈ മുക്തി തന്നെ തരം മുക്തികളിൽ നിന്ന് ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കില്ല എന്ന് പറഞ്ഞു. ആ വ്യക്തി ഏത് സമയത്തും എന്താണ് ഭഗവാന്റെ ആനന്ദം, അതാണ് ഭഗവാനെ നമുക്കറിയാം. എന്താ പറയുന്നത്, ഭഗവാന്റെ വേറൊരു പേര് ഋഷികേശൻ അല്ലെ, അല്ലെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഭഗവാൻ സന്തോഷിക്കുന്നതോട് ബാക്കി എല്ലാതും സന്തോഷിക്കപ്പെടും. ഇത് തന്നെയാണ് ശരിക്കും ഒരു ഭക്തൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭക്തൻ എന്താണ്, ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാൻ ആനന്ദത്തിൽ കടക്കുമ്പോൾ, ഭഗവാന്റെ ആനന്ദത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഭക്തനും ഓട്ടോമാറ്റിക് ആനന്ദിക്കും. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്, ബാക്കി എല്ലാ സുഖങ്ങളെ പറ്റി പറഞ്ഞത് അവര് പിറകെ വരുന്ന പറയുന്നത്. കാരണം അതൊന്നും നമുക്ക് ആവശ്യമില്ല, ആ അവസ്ഥയിലേക്ക് ആ ഭക്തൻ കടക്കും എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് അയാൾക്ക് വേറെ ഒന്നും വേണ്ട, ആ ഒരു ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. അങ്ങനെ വരുമ്പോൾ എന്താണ്, അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആൾക്ക് എന്താണ് ആഗ്രഹം, അത് കാരണം ഭഗവാൻ നമ്മുടെ ഉള്ളിൽ പരമാത്മാ രൂപേണ ഉണ്ടല്ലേ. അപ്പൊ നമ്മളിലുള്ള ആഗ്രഹം വേറെ എന്തുണ്ടെങ്കിൽ തന്നെ അത് പരിപൂർണമാക്കി കൊടുക്കും. കാരണം ഭക്തനത് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അഥവാ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കാരണം കൊണ്ട് ജനറൽ ആയിട്ട് പറയും, നമ്മൾ ഭൗതികതയായാലും ആത്മീയതയാണെങ്കിലും ഭഗവാനോട് സമർപ്പിച്ചു കഴിഞ്ഞ് ഇത് രണ്ടും ലഭിക്കും നമുക്ക്. അപ്പൊ അതാണ് പ്രത്യേകത. എന്തുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നു എന്നതിന് പറഞ്ഞൊരു ഉത്തരമാണ്, നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടോ പരിപൂർണമായിട്ട് ഭഗവാന് സറണ്ടർ ആയി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്കത് ലഭിച്ചിരിക്കും. പ്രത്യേകിച്ച് വലിയ വലിയ ഭക്തന്മാർ ഒരിക്കലും അതിന്റെ പിറകെ പോകില്ല എന്നാ പറയുന്നത്. ശരിക്കും അവരെ ആഗ്രഹം എന്താണ്, പ്രേമഭക്തിയിലുള്ള ആനന്ദമാണ് അവര് ലക്ഷ്യമിടുന്നത് തന്നെ. അപ്പൊ അങ്ങനെ അവര് പറഞ്ഞ ഐന്ദ്രിയ സംവൃത്തനത്തിൽ നിന്ന് 5 തരം മുക്തികളിൽ നിന്ന് ലഭിക്കുന്ന സുഖം അവർ ആഗ്രഹിക്കുന്നില്ല. ഹരേഷ്ണ, അടുത്ത വായിച്ചോളൂ. യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത. ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലതരം തപസ്സും അനുഷ്ഠാനങ്ങളും നടത്താറുണ്ട്. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുത സേവനം നേടാനാവുകയില്ല. സ്വന്തം കാര്യത്തിനായി മാത്രം ഭക്തിയുത സേവനം മോഹിച്ചത് കൊണ്ടുമായില്ല. കൃഷ്ണൻ ഭക്തിയുത സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകുകയില്ല. ഭൗതിക ലാഭങ്ങളോ മോക്ഷം തന്നെയോ അദ്ദേഹം ഒരാൾക്ക് കൊടുത്തെന്ന് വരാം. എന്നാൽ ഭക്തിയുത സേവനം നടത്താനുള്ള അനുഗ്രഹം അത്ര എളുപ്പം നൽകുകയില്ല. ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ ഈ അനുഗ്രഹം നേടിയെടുക്കാനാകൂ. ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യ 19:151 ഇങ്ങനെ പറയുന്നു: പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിൽ എത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെയും സാധ്യമല്ല. അപ്പൊ ഇതില് വേറെ പോയിന്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭക്തി എന്ന് പറഞ്ഞത് അത് പെട്ടെന്ന് ലഭിക്കില്ല എന്നാ പറയുന്നത്. അത് നമുക്ക് പല കഥകളിൽ നിന്ന് നമുക്കറിയാവുന്നത്. ഭഗവാൻ ബാക്കി എല്ലാതും തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തരുന്നത് ആരാണ്, നമുക്കറിയാം, ഐശ്വര്യ ദേവതയാണ് തരുന്നത് അല്ലെ, വേറൊരു ജനറൽ ആയിട്ട് പറയുമ്പോൾ. കാരണം ഭക്തി കിട്ടുന്നത് അത്രയും പരിപൂർണമായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭക്തി ലഭിക്കുകയുള്ളൂ. അതാണ് പരിശുദ്ധമായ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും, അപ്പൊ പരിശുദ്ധനായ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടൊരുവന് ഭക്തിയുത സേവനത്തിന് വിധാനത്തിൽ എത്താൻ കഴിയുമെന്ന് പറയുന്നതിന്റെ കാരണം ഒരു ഗുരുവിന്റെ, നമുക്കറിയാം, ഒരു ഗുരുവിന്റെ ഒരു അനുഗ്രഹം ഇല്ലാതെയും ഭഗവാന്റെ ഒരു കാരുണ്യം കൂടാതെയും ഒരു വ്യക്തിക്കും ഭക്തിയിലേക്ക് കടക്കാൻ കഴിയില്ല. നമുക്ക് ആത്മീയ ജീവിതത്തിൽ കടക്കുമ്പോൾ നമുക്കറിയാം സാധനകൾ നമുക്ക് ചെയ്യണമെന്നറിയാം. അതിന് പറഞ്ഞ ആത്മീയ ജീവിതത്തിന്
ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാൽ പല തപസ്സുകളും അനുഷ്ഠാനം നടത്താറുണ്ട്. അത് സാധാരണ ജനറൽ ആയിട്ട് നമ്മൾ ചെയ്യണം. അനുഷ്ഠാനങ്ങളും സാധനങ്ങളും ഒക്കെ നമ്മൾ ചെയ്യണം. ഈ വക അനുഷ്ഠാനം നടത്തുന്ന ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾ ഭക്തിയുത സേവനം നേടാനാവുകയുമില്ല. അപ്പൊ എന്താണ് ഭൗതിക സുഖാന്വേഷണങ്ങൾ ഈ അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം ഭഗവാനെ കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞു. ആ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, അനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം ഭഗവാനെ ലഭിക്കില്ല എന്നാ പറഞ്ഞത്. അതിനെ പ്രത്യേകിച്ച് എന്താണ് ഭഗവാന്റെ കാരുണ്യം നമുക്ക് വേണ്ടിവരും. കൃഷ്ണന് ഭക്തിയുത സേവന അവസരം നൽകി, കൃഷ്ണൻ ഭക്തിയുത സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും നൽകിയില്ല. അപ്പൊ അത് വലിയൊരു കാരുണ്യമാണ്, എല്ലാവർക്കും ആ ഒരു ഭാഗ്യം ലഭിക്കില്ല. അദ്ദേഹം എന്താ ചെയ്യണത്? ഭഗവാൻ ഭൗതിക ലോപവും മോശം തന്നെ അദ്ദേഹം ഒരാൾക്ക് കൊടുത്തെന്ന് വരാം. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളൊരു പ്രത്യേകിച്ച് പറയുമ്പോ വളരെ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമുക്കറിയാം. കാരണം അത്ര അടുത്തുള്ള വ്യക്തിക്ക് നമ്മുടെ എല്ലാ രഹസ്യങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുള്ളൂ. ഇതേപോലെ തന്നെ ഒരു ഭക്തനെ സംബന്ധിച്ച് നമുക്കറിയാം അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായി മാറുന്നു ഭഗവാനെ സംബന്ധിച്ച്. അപ്പൊ ആ വ്യക്തി അത്രയും പരീക്ഷണങ്ങളിൽ കൂടെ കടന്നതിന് ശേഷം മാത്രമായിരിക്കും ആ ഭക്തൻ അല്ലെങ്കിൽ ആ വ്യക്തി ഭക്തനായി മാറാം. ബാക്കിയുള്ളതൊക്കെ കൊടുക്കും, അതാണ് ഭൗതിക ലാഭമോ മോശം തന്നെ ആൾക്ക് കൊടുത്തെന്ന് വരാം. അത് എന്നാൽ ഭക്തിയുത സേവനം നടത്താനുള്ള അനുഗ്രഹം അത്ര എളുപ്പം നൽകിയില്ല. അതിന് പല ജന്മങ്ങൾ, നമ്മൾ സാധാരണ രീതിയിൽ പറയും, പല ജന്മങ്ങൾ തന്നെ നമുക്ക് വേണ്ടി വരും ഒരു ഭക്തിയുത സേവനം നടത്താനുള്ള ഒരു അവസരം. ആ അവസരത്തിന് വേണ്ടിയാണ് നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാതും. ഭഗവാന്റെ ആയ ഭക്തിയുത സേവനം അത് ഭഗവാൻ പെട്ടെന്ന് കിട്ടില്ല എന്ന് പറഞ്ഞു. അതിനു വേണ്ടി തന്നെ ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെ കാരുണ്യമില്ലാതെ ഒരിക്കലും നമുക്ക് ഭക്തിയിലേക്ക് മുന്നേറാൻ കഴിയില്ല. ഇതാ പറയുന്നത്. ഓക്കെ, അടുത്ത സെന്റൻസ് വായിച്ചോളൂ. ഭക്തിയുത സേവനത്തിന്റെ അപൂർവതയെക്കുറിച്ച് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നുണ്ട്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടുക്കിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രോക്തങ്ങളായ തപോനുഷ്ഠാനങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരുവാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാനും കഴിയും. പക്ഷെ അവയൊന്നും ഭക്തിയുത സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയുമില്ല. അപ്പൊ ഇത് പറയുന്നത് ജ്ഞാനികളെ പറ്റി പറയണതാണ്. അപ്പൊ ജ്ഞാനികൾക്ക് പല രീതിയിലെ കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അല്ലെ. ഭക്തിയുത സേവനം എന്താണെന്ന് പറഞ്ഞു തരാണ്. അത് സാധാരണ നമ്മൾ ചിന്തിക്കണം, എല്ലാവരും ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, ആത്മീയമായിട്ട് മുന്നേറിയിട്ടുള്ള വ്യക്തികളുണ്ടാവും, ജ്ഞാനികളുണ്ടാവും, അങ്ങനെ പല വ്യക്തികളും നമുക്ക് യോഗികളുണ്ടാവും. ഇതൊന്നുമല്ല ശരിക്കും ഭക്തി എന്ന് പറഞ്ഞു തരുന്നതാണ്. അവർക്ക് അതായത് വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലമാലയുള്ള ഊരാക്കുടക്കിൽ നിന്ന് മോചനം നേടാനാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും മനസ്സിലായും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് ഒരു ജ്ഞാനിക്കുണ്ടാകാം. വേദപ്രോക്തമായ തപാനുഷ്ഠാനങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്കും ഉയരാൻ കഴിയും. അപ്പൊ എന്താണ് ധർമ്മം, അധർമ്മം, ഇതൊക്കെ കാര്യങ്ങളിലേക്ക് ഉയരാൻ പറ്റും. അതിലൂടെ പരമാവധി ഭൗതിക സുഖം അനുഭവിക്കാൻ പറ്റും. തെറ്റേത് ശരിയെന്ത് അതിന് പറഞ്ഞത് സാത്വികം. നമ്മൾ പറയാം രജസ് തമസ് സാത്വിക ഗുണം, സാത്വിക ഗുണത്തിലേക്കൊക്കെ ഉയരാൻ കഴിയും. പക്ഷെ എന്നിരുന്നാലും വിശുദ്ധ സത്വഗുണമായ അൾട്ടിമേറ്റ് പരമാനന്ദത്തിലേക്കൊന്നും ഒരിക്കലും കടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലേക്കൊന്നും ആ വ്യക്തിക്ക് കടക്കാൻ കഴിയില്ല. അതിനു വേണ്ടി അനേകായിരം ജന്മം ഇവിടെ അതിന് നമുക്ക് പറയാം, നമുക്ക് ആ ശ്ലോകം അറിയാം അല്ലെ. ബഹുനാം ജന്മനാമന്ത് ജ്ഞാനവാൻമാൻ പ്രഭക്തത്തെ വാസുദേവൻ സർവമതി സമഹാത്മ സുദുർലഭ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജന്മങ്ങൾ തന്നെ ചിലപ്പോൾ ജ്ഞാനിക്ക് വേണ്ടി വരുമെന്നാ പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഭക്തിയുത സേവനം വളരെ എളുപ്പമായിട്ട് കിട്ടുന്നതല്ല. അതിന് ഭഗവാന്റെ കരുണ അല്ലെങ്കിൽ ഗുരുവിന്റെ കരുണ വളരെയധികം ആവശ്യമാണെന്ന് ആര് ഇൻഡയറക്റ്റ് ആയിട്ട് സതീദേവിനോട് മഹാദേവൻ പറയണ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. കേവലം സ്വപ്രയത്നം കൊണ്ടോ ആധികാരികമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനാവില്ലെന്ന് പ്രഹ്ലാദൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതിന്റെയും പൊരുൾ മറ്റൊന്നല്ല. ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദങ്ങളിലെ പൊടി കൊണ്ട് അനുഗ്രഹീതനാകുവാനു മാത്രമേ ആ വിധാനത്തിൽ എത്താനാകൂ. അപ്പൊ ഇതിൽ അടുത്ത് പറഞ്ഞിരുന്നു നാരദൻ പറയുന്നതാണ് അല്ലെ. ഇതൊരു ഭാഗവതത്തിന്റെ 5ാം സ്കന്ധത്തിൽ 18ാം ശ്ലോകത്തിൽ പറയുന്ന ഒരു പോയിന്റ് കോട്ട് ചെയ്തിട്ടാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിലാണ് പ്രഹ്ലാദ് മഹാരാജൻ പറയാണ് ഭാഗവതത്തിൽ പോയിന്റ് കോട്ട് ചെയ്തിട്ട് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വയപ്രയത്നം കൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനൊന്നും നമുക്ക് അങ്ങനെ പ്രയത്നിച്ചിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ ഒന്നും പെട്ടെന്ന് എത്തൂല. ആധികാരിക നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് ആധികാരിക നിർദ്ദേശങ്ങളായിരിക്കാം.
പക്ഷെ എന്നാൽ അൾട്ടിമേറ്റ് എന്താണ് പറഞ്ഞത്? ഒരു പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദങ്ങളിലെ പൊടി കൊണ്ട് അനുഗ്രഹീതനാകുന്നവന് മാത്രമേ ആ വിധാനത്തിൽ എത്താൻ കഴിയും. അപ്പൊ എന്താണ്? സത്യം അറിഞ്ഞ വ്യക്തിയിൽ കൂടെ മാത്രമേ സത്യത്തെ അറിയാൻ കഴിയുള്ളൂ, ചുരുക്കി പറഞ്ഞാൽ. അതായത് ഭക്തനിൽ കൂടെ മാത്രമേ ഭക്തി നമുക്ക് പരിശീലിക്കാൻ കഴിയുള്ളൂ. നമ്മ ഗുരുവിനെ എന്തിനു സ്വീകരിക്കണം എന്ന് പറയുന്നതിന്റെ ആൻസർ ആണ് പറഞ്ഞത്. അത് ആര് പറഞ്ഞു തരുന്ന? പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞു തരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് ഒരു പരിശുദ്ധ ഭക്തനിൽ കൂടി മാത്രമേ നമുക്ക് ഭക്തി പരിശീലിക്കാൻ കഴിയുള്ളൂ. ഒരു ഗുരുവിനെ സ്വീകരിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിലെ പൊടി കൊണ്ട് മാത്രമേ, നമുക്ക് അനുഗ്രഹത്തെ കൊണ്ട് മാത്രമേ ആ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പൊ സ്വയം പ്രയത്നം കൊണ്ടോ ഒരാളുടെ നിർദ്ദേശം കൊണ്ടോ നമുക്ക് കടക്കാൻ കഴിയില്ല. അതിന് നമ്മൾ ആ വിശ്വാസം പറയും, ഗുരു സാധു ശാസ്ത്ര, ഗുരു സാധു ശാസ്ത്ര എന്ന് പറയില്ല. അപ്പൊ ഗുരുവിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ ഗുരുവില്ലാതെ ഒരിക്കലും നമുക്ക് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ ആ ആത്മസമർപ്പണത്തിലേക്കൊന്നും കടക്കാൻ കഴിയില്ല എന്ന് പ്രഹ്ലാദ് മഹാരാജൻ പറയുന്നതാണ്. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 5:6-18 നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നുണ്ട്, രാജൻ, മുകുന്ദൻ എന്നുകൂടി പേരുള്ള ഭഗവാൻ കൃഷ്ണനാണ് പാണ്ഡവരുടെയും യദുക്കളുടെയും നിത്യ സംരക്ഷകൻ. അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരുവും സർവകാര്യങ്ങളിലുമുള്ള ഉപദേശകനും. അങ്ങ് ആരാധിക്കുന്ന ഒരേ ഒരു ദേവനും അദ്ദേഹമാണ്. സ്നേഹവാത്സല്യങ്ങളുടെ നിറകുടമാണ് അദ്ദേഹം. വ്യക്തിപരവും കുടുംബപരവുമായ കാര്യങ്ങളിലൊക്കെ അദ്ദേഹമാണ് അങ്ങയെ നിയന്ത്രിക്കുന്നത്. എന്തിനേറെ, പലപ്പോഴും ഒരു സേവകനെ പോലെ അദ്ദേഹം അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. അങ്ങയുടെ സന്ദേശവാഹകരനായും പ്രവർത്തിക്കുന്നു. അങ്ങ് എത്ര ഭാഗ്യവാൻ! ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇക്കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം അരുളിയെന്ന് വരാം. എന്നാൽ ഭക്തിയുത സേവനം എന്ന ദിവ്യ അനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞ ഒന്നും കൂടെ നാരദൻ ആരോട് പറഞ്ഞ? യുധിഷ്ഠിരനോട് പറയുന്ന കാര്യമാണ്. ഭക്തി എന്ന് പറഞ്ഞത് ഈസി അല്ല. കാരണം എന്താണ് പറയുന്നത്? എന്നിട്ട് പറഞ്ഞത് മുക്തി പോലും ഭഗവാൻ കൊടുക്കും, പക്ഷെ എന്താണ് ഭക്തി കൊടുക്കൂല. കാരണം ഭക്തി കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ വിലക്ക് കൊടുക്കുന്ന പോലെ തന്നെയാണെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഭക്തി, അതാണ് കുരുക്ഷേത്ര യുദ്ധത്തിൽ അല്ലെങ്കിൽ കുരുക്ഷേത്ര സമയത്തും അല്ലെങ്കിൽ യദുക്കളും പാണ്ഡവർക്ക് വേണ്ടി ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ. ഒരു സ്നേഹം എല്ലാ ഗുരുവായിട്ടും കാണാം, അതിലൊരു അതുപോലെ തന്നെ ആശ്രിതനായിട്ടും കാണാം, സേവകനായിട്ട് കാണാം, അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിൽ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് ഭഗവാനാണ്. നമുക്ക് അതിൽ മനസ്സിലാക്കാൻ കഴിയും. അതാണ് പ്രത്യേകത. ഒരു ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുക്കണം. ആ സമയത്ത് ഭഗവാൻ ഗുരുവായിട്ടും കാണും, അതുപോലെ തന്നെ സേവകനായിട്ടും കാണും എന്ന് പറഞ്ഞു. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയുത സേവനം എന്ന ദിവ്യാനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. ഭക്തിയുത സേവനം ഭഗവാൻ വളരെ ഈസി ആയിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും അമൂല്യമായിട്ടുള്ള കാര്യമാണ് ഭക്തി എന്ന് പറയുന്നത്. കാരണം ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലക്കി വാങ്ങുന്ന പോലെയാണ്. വിലക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും യജമാനനായി കഴിഞ്ഞ ഭക്തൻ, അതാണ് പ്രത്യേകത. അപ്പൊ അത്രയും പരീക്ഷണങ്ങൾക്ക് ശേഷം മാത്രമേ ഭക്തന് അല്ലെങ്കിൽ ഭക്തനായിട്ട് ഭഗവാൻ അംഗീകരിക്കുള്ളൂ. അതാണ് ബുദ്ധിമുട്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞു കൊടുക്കാണ്. സാധാരണ ഭൗതികതയോ അല്ലെങ്കിൽ ഭൗതിക ഐശ്വര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെന്താ പറയുന്നത് മുക്തിയോ ഇതല്ല, ഇതൊക്കെ അതിനെ വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഓക്കെ, അടുത്ത് ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദമുണ്ടല്ലോ, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപ ഗോസ്വാമി പറയുന്നു. പറഞ്ഞോട്ടെ പ്രഭു. ബ്രഹ്മാനന്ദം അല്ലെ, ബ്രഹ്മത്തിലേക്ക് ഐക്യം പ്രാപിക്കുക. നമ്മൾ സാധാരണ സായുജ്യമുക്തി, ആ ബ്രഹ്മാനന്ദം അതും ശരിക്കും പറയുമ്പോൾ ഒരു ആനന്ദം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, ആ വ്യക്തിവാദികള് അല്ലെങ്കിൽ മായാവാദികൾ ചെന്ന് എവിടെ ജോയിൻ ആവുന്നത് നമുക്കറിയാം, ബ്രഹ്മത്തിൽ ഐക്യാണ്. അവർക്കും ആനന്ദം ലഭിക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. ആ ആനന്ദം എന്ന് പറയുന്നത്, ആ ആനന്ദമുണ്ടല്ലോ, അതിനെ കമ്പയർ ചെയ്യാണ് ശരിക്കും എന്താണ് ഭക്തിയുത സേവനത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തിനായിട്ട് കമ്പയർ ചെയ്യാൻ തന്നെ പറ്റില്ല.
അത്രയും വലിപ്പമാണ്. അപ്പൊ ആ ആനന്ദം, അപ്പൊ നമ്മൾ പറയൂലേ ബ്രഹ്മമായിട്ടുള്ള ഐക്യമുള്ള ആനന്ദം തന്നെ നമ്മളെ രീതിയിൽ തന്നെ വളരെ അപൂർവത്തിൽ അപൂർവം, അത്രയും വലുതാണ്. അപ്പൊ ഈ ആനന്ദോ മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്ന തുല്യം അത്രേ ഉള്ളൂ എന്നാ പറയുന്നത്. ഏത് ഈ ബ്രഹ്മത്തിൽ ഐക്യം കിട്ടുമ്പോ ആനന്ദം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് കാരണം എന്താ പറയുന്നത് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. കാരണം ഇത് അറിഞ്ഞവർക്ക്, ഇപ്പൊ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, ഒരു പാൽപായസം എന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ആഫ്രിക്കയിൽ ചെന്നിട്ട് പാൽപായസം എന്ന് അവരോട് പറഞ്ഞാൽ അവർക്ക് അറിയില്ല അല്ലെ, ജനറൽ ആയിട്ട് ശരി പാൽപായസം അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ പാൽപായസം ആഫ്രിക്കക്കാരെ കൊണ്ട് കാണിച്ചു കൊടുത്താൽ ഞാൻ ഇതാണ് പാൽപായസം, വെള്ളം നിറത്തിലിരിക്കണത് അല്ലെ. അത് കഴിഞ്ഞാൽ അവർ കഴിച്ചു നോക്കുമ്പോൾ അവർക്കറിയാം ഇത് തന്നെയാണ്, കഴിച്ചു നോക്കണം. അതാണ് ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി എന്ന് പറയുന്നത്. അപ്പോഴാ അതിന്റെ ആനന്ദം നമുക്ക് മനസ്സിലാവും. അപ്പൊ അത് കഴിച്ചവർക്കും അത് അറിയുള്ളൂ, കഴിക്കാത്തവർക്ക് അറിയില്ല. അല്ലാത്തവർ എന്താണ്, ഒരു വെളുത്ത കളർ പോലുള്ള വസ്തു കണ്ടവർക്ക്, കേൾക്കുന്നവർക്കോ എന്തൊരു വസ്തു വെളുത്ത നിറമായിരിക്കുന്നു ആരോ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതാണ് അതിന്റെ കമ്പയർ ചെയ്ത് പറയുന്നതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, അടുത്ത് വായിച്ചോളൂ. ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശായിയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. ശ്രീമദ് ഭാഗവതത്തിന് ശ്രീധരസ്വാമികൾ എഴുതിയ ഭാഷ്യമായ ഭാവാർത്ഥ ദീപികയിൽ പറയുന്നു, ഭഗവാനെ, അങ്ങയുടെ ഭക്തി രസാമൃത സിന്ധുവിൽ നീന്തിത്തുടിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരും അങ്ങയുടെ ലീലാവിനോദങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നവരുമായ അപൂർവം ചിലർക്കു മാത്രം അറിയാം പരമാനന്ദം എന്താണെന്ന്. മതാനുഷ്ഠാനങ്ങളിൽ നിന്നോ എന്തിനേറെ മോക്ഷത്തിൽ നിന്നോ ലഭിക്കുന്ന പ്രോന്നത സുഖത്തെ പോലും നിസാരമാക്കി തീർക്കുന്നതാണ് ആ പരമാനന്ദമെന്ന് അവർ മാത്രം അറിയുന്നു. ഇങ്ങനെയുള്ള അതീന്ദ്രിയത കൈവരിച്ച ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ മുമ്പിൽ മറ്റ് ആനന്ദമെല്ലാം വെറും പെരുവഴിയിലെ വൈക്കോൽ തുരുമ്പായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നും കൂടെ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കണം. അത് ഇതിൽ ഹരിഭക്ത സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ മഹാരാജ പറയുന്ന കാര്യമാണ് പറയുന്നത്. കാരണം അത്രയും ചെറുതാണെന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവദാശായിയായ അതീന്ദ്രാനന്ദം അനുഭവിക്കുന്നു. കാരണം ഭഗവാന്റെ സാമീപ്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആനന്ദം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും വലിയൊരു ആനന്ദമാണ് നമുക്ക് ലഭിക്കുക. ആ പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനാകുന്നു. ഈ ആനന്ദ സാഗരത്തോളം തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. കാരണം നമുക്കിപ്പോ നല്ല ഒരു രീതിയിലുള്ള ഒരു പ്രസാദവും ജനറൽ ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കഴിക്കുമ്പോൾ അത് രണ്ടും കഴിച്ച വ്യക്തികൾക്ക് അത് അറിയാം, ഇത് നല്ലത് അത് ചെറുതാണെന്ന് എന്ന് പറഞ്ഞ പോലെ ബ്രഹ്മാനന്ദം എന്താണെന്നും അറിയാം. അതേപോലെ തന്നെ ഭക്തിയുത സേവനത്തിൽ നിന്ന് കിട്ടുന്ന ആനന്ദം എന്താണെന്ന് അറിയാം. അതാണ് ആചാര്യന്മാരെ ഭക്തന്മാർക്ക് രണ്ടും കമ്പാരിസൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന് നമ്മളോട് പറഞ്ഞു തരാണ്, അത് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അത്രയും വളരെ വലുതാണ് ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി അല്ലെങ്കിൽ പ്രേമ ഭക്തി എന്ന് പറഞ്ഞു തരണം. അതാണ് അതിനെ കാലിക്കുളമ്പിൽ പതിഞ്ഞുണ്ടായ കുഴിവെള്ളം, കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം പോലെ മാത്രമാണെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ. കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീലരൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. കൃഷ്ണനെ മദനമോഹനൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാർ രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് അടുത്ത് പറയുന്നത് വെച്ചാൽ ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരും ആകർഷിക്കുന്നവൻ അല്ലെ. അപ്പൊ ആകർഷിക്കുന്നു ഭക്തിയുത സേവനം കൃഷ്ണനെ പോലെ ആകർഷിക്കുന്നു. അതാണ് പറയുന്നത്. അതാണ് നമ്മൾ രാധാറാണിനെ കൃഷ്ണനോടുകൂടി എന്താണ് ഭക്തിയുത സേവനത്തിനായിട്ട് ബന്ധപ്പെടുത്തുന്നത്. കാരണം എന്താണ്, ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത്. അതാണ് കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. അതേസമയം ഭക്തിയുത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുത സേവനത്തിന്റെ പ്രതീകമാണ്
രാധാറാണി. കാരണം തന്നെ രാധാറാണീനെ ആരും ആകർഷിക്കുന്നു? ഭഗവാൻ ആകർഷിക്കുന്നു. അതാണ് ഭക്തിയുത സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി എന്ന് പറയുന്നത്. കൃഷ്ണൻ മദനമോഹനൻ എന്നാണ് പറയുന്നത്. മദനമോഹൻ എന്നാണ് ഭഗവാന്റെ പേര് പറയുന്നത്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷണ ശക്തിയെ പരാജയപ്പെടുത്തു പോന്ന ആകർഷണത്വം അതിനകത്തുമുണ്ട്. അപ്പൊ നമുക്കറിയാം ആര് കാമദേവൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആകർഷിക്കുന്നവന്. അപ്പൊ കാമദേവനെ പോലെ അല്ലെങ്കിൽ 1000 കാമദേവനെ പോലെ ആകർഷിക്കുന്ന ഒരു ആകർഷണ ശക്തി ആർക്കുണ്ട്? ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അത് കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ മദനമോഹനൻ എന്ന് പറഞ്ഞത്. പക്ഷെ എന്താണ് രാധാറാണിയുടെ കാര്യം പറയുമ്പോൾ? എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷണം ഉണ്ടെന്നാ പറയുന്നത്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അപ്പൊ ഭക്തിയിലെ ഏറ്റവും മൂർത്തിന്യ ഭാവം എന്ന് പറഞ്ഞത്, ആ പ്രതീകം എന്ന് പറഞ്ഞത് രാധാറാണിയാണ്. അതാണ് രാധാറാണിനെ എന്ത് പറയുന്നത്. അതുകൊണ്ട് ഭക്തന്മാർ രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നു. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ എന്നർത്ഥം. അപ്പൊ മദന മോഹന മോഹിനി എന്ന് പറയുമ്പോൾ കാമദേവനെ ആകർഷിക്കുന്നതാരാണ്? ഭഗവാൻ. ആ ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് രാധാറാണി. അത്രയും പ്രയോറിറ്റി, അത്രയും ഇമ്പോർട്ടൻസ് ആണ് രാധാറാണിക്ക് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിന് വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത വായിച്ചോളൂ. ഭക്തിയുത സേവനം നടത്തുക എന്നാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണത നേടാനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനം എന്നത് ഭൗതിക ലോകത്തിലെ പ്രവർത്തനമല്ല, അത് രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. മഹാത്മാക്കളൊക്കെ ദേവീ പ്രകൃതിയുടെ അന്തശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ എന്ന അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പൊ അതൊന്നും കൂടെ വിശദമാക്കി തരാണ്. എന്തുകൊണ്ടാണ് രാധാറാണി അല്ലെങ്കിൽ ഭക്തിയുത സേവനം ഭഗവാനെ കൂടുതൽ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞതെന്ന്? അത് രാധാറാണിയുടെ കൺട്രോളിലുള്ളതാണ്. കാരണം രാധാറാണിയെ ഭഗവാനെ ആകർഷിക്കുന്നു. അപ്പൊ ഭക്തിയുത സേവനവും ഭഗവാനെ ആകർഷിച്ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു അന്തരംഗ ശക്തി ഭഗവാൻ രാധാറാണിക്കുള്ളതാണ് അല്ലെ. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയെ നേരിട്ട് നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പൊ പറയണത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി എന്ന് പറഞ്ഞ ഭക്തിയുടെ സേവനം അത് നേരിട്ട് രാധാറാണിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ രാധാറാണി എന്ന് പറഞ്ഞത് ഭഗവാൻ ആകർഷിക്കുന്നതാണ്. ഭഗവാൻ രാധാറാണി ആകർഷിക്കുന്നത് കൊണ്ട് ഭക്തിയുത സേവനവും എന്താണ് ഭഗവാൻ ആകർഷിക്കുന്നു എന്നാ പറയുന്നത്. ഓക്കെ, അടുത്തത്. ശ്രീമദ് ഭാഗവതത്തിൽ 6:14-20 ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നു. പ്രിയപ്പെട്ട ഉദ്ധവ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുത സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗ സാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപാനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല. ഇപ്പറഞ്ഞവയൊക്കെ വളരെ നല്ലത് തന്നെ. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് പിന്നെ ഭാഗവതത്തിന്റെ കോട്ടിങ് വെച്ച് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ അത് ആരോട്? ഉദ്ധവരോട് പറയുന്നതാണ് അല്ലെ. കാരണം എന്ന് വെച്ചാൽ വേറെ സേവനങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ യോഗ സാധനങ്ങളുണ്ട്, ദാർശനികരുണ്ട്. അവരെല്ലാവരും വളരെ വേദാന്ത പഠനം, അങ്ങനെ കഠിനമായ തപം അനുഷ്ഠാനിക്കുന്നു. ഇവരൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നവര് ഇതൊക്കെ വളരെ നല്ലത് തന്നെ. അത് ഭഗവാനെ ആകർഷിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തൻ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ഭക്തന്റെ സേവനമാണ് ഭഗവാനെ ആകർഷിക്കുന്നതെന്ന് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ നമുക്ക് വളരെ ക്ലിയർ കട്ട് കാര്യം മനസ്സിലാണ്. ഭാഗവതത്തിൽ അതിന്റെ ഉദാഹരണം അടക്കം പറഞ്ഞു തരാണ് അല്ലെ. കാരണം ഭക്തിയുത സേവനമാണ് ഏറ്റവും ടോപ്പ് ശ്രേണിയിലുള്ളത്. അതിന്റെ അർത്ഥം മറ്റത് ശരിയല്ല, തെറ്റ്, അതങ്ങനെയല്ല പറഞ്ഞത്. ബാക്കി അതിന്റെ പടിപടിയായിട്ടുള്ള സ്റ്റെപ്പുകൾ, ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള സ്റ്റെപ്പുകളാണ് ഇതൊക്കെ. വേദപഠനം ആയാലും പിന്നെ ഊഹാപോഹങ്ങളായാലും, ദാർശനിക ഊഹാപോഹങ്ങളാണെങ്കിലും ദാനധർമ്മങ്ങളാണെങ്കിലും യോഗ സാധനങ്ങളാണെങ്കിലും ഇതൊക്കെ എന്താണ്? അതിനെല്ലാം താഴെ ലെവലിലാണ് വരുന്നത്. ഏറ്റവും ഉയർന്ന പദവി എന്ന് പറയുമ്പോൾ അത് ദിവ്യമായ സ്നേഹത്തോടെ ഭക്തൻ തനിക്ക് നൽകുന്ന സേവനമാണെന്ന് ഭഗവാൻ ഏതിൽ പറഞ്ഞ ഭാഗവതത്തിൽ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തത് വായിച്ചോളൂ. ഭക്തിയുത സേവനത്തിലൂടെ കൃഷ്ണൻ എങ്ങനെയാണ് സ്വഭക്തന്മാരാൽ ആകർഷിക്കപ്പെടുന്നതെന്ന് ശ്രീമദ് ഭാഗവതം
10:48-49 വിശദീകരിക്കുന്നുണ്ട്. പ്രഹ്ലാദന്റെ പ്രശസ്തികളെ യുധിഷ്ഠിരൻ പ്രകീർത്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറയുന്ന ഭാഗമാണിത്. ഭക്തൻ എപ്പോഴും മറ്റു ഭക്തന്മാരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കും. യുധിഷ്ഠിരൻ പ്രഹ്ലാദന്റെ ഗുണഗണങ്ങളെ വാഴ്ത്തുന്നു. യഥാർത്ഥ ഭക്തന്റെ ഒരു ലക്ഷണമാണിത്. താൻ കേമനാണെന്ന് യഥാർത്ഥ ഭക്തൻ ഒരിക്കലും കരുതുകയില്ല. മറ്റു ഭക്തന്മാർ തന്നെക്കാളും ശ്രേഷ്ഠനാണെന്ന് അവർ കരുതുന്നു. യുധിഷ്ഠിരന്റെ വിചാരം ഇങ്ങനെയായിരുന്നു: പ്രഹ്ലാദ മഹാരാജാവാണ് യഥാർത്ഥ ഭക്തൻ, അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ ഒന്നുമല്ല. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നാരദൻ അദ്ദേഹത്തോട് പറഞ്ഞു: രാജൻ, നിങ്ങളാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. പരമപുരുഷനായ ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് സാധാരണ മനുഷ്യന്റെ രൂപത്തിൽ നിങ്ങൾക്ക് പ്രത്യക്ഷനാകുന്നു. എല്ലാ പരിതസ്ഥിതിയിലും അദ്ദേഹം നിങ്ങളോടൊപ്പമുണ്ട്. അന്യരിൽ നിന്ന് സ്വയം മറഞ്ഞു നിന്നുകൊണ്ട് അദ്ദേഹം സദാ നിങ്ങളോടൊപ്പം ജീവിക്കുന്നു. അദ്ദേഹം ഭഗവാനാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സഹോദരൻ, സുഹൃത്ത് എന്നീ നിലകളിൽ മാത്രമല്ല, ദൂതനായി പോലും ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഭാഗ്യവാന്മാരായി ഈ ലോകത്ത് ആരും ഇല്ലെന്ന് അറിഞ്ഞുകൊള്ളുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വീണ്ടും അത് കാരണം ഒരു ഭക്തന്റെ ഒരു പറയില്ല യോഗ്യത, അതാണ് ഇതിൽ പറഞ്ഞത്. അതിൽ ശരിക്കും നമുക്ക് വിനയം അല്ലെ, താനാണ് വലുതെന്ന് ഒരിക്കലും ഒരു ഭക്തൻ ചിന്തിക്കില്ല. ദാസാന് ദാസാൻ, അത് തന്നെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. കാരണം ഭാഗവതത്തില് പ്രഹ്ലാദന്റെ പ്രശസ്തി യുധിഷ്ഠ മഹാരാജ. അപ്പൊ യുധിഷ്ഠിരന് ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഭാഗ്യമുണ്ട്. കാരണം എന്താണ്, അതാണ് പറഞ്ഞത്, ഭഗവാൻ ഭൂമിയിൽ അവതരിച്ച് സാധാരണ മനുഷ്യരൂപത്തിൽ നിങ്ങളെ കൂടെ വസിക്കുകയാണ് ചെയ്യുന്നത്. അത് മറ്റുള്ളവരിൽ നിന്ന് മറിഞ്ഞു നിന്നിട്ട് നിങ്ങളോടൊപ്പം ജീവിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഭഗവാനെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സഹോദരൻ, സുഹൃത്ത് എന്ന നിലകളിൽ മാത്രമേ, ദൂതനായി പോലും ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കാൾ ഭാഗ്യമായി ഈ ലോകത്തിൽ ആരുമില്ല എന്ന് അറിഞ്ഞുകൊള്ളുക. കാരണം അത്രയും ഭാഗ്യം ആർക്കുണ്ട്, യുധിഷ്ഠിരനുണ്ട്, അല്ലെങ്കിൽ പാണ്ഡവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും പാണ്ഡവരെന്താ, ആരെ പറ്റിയാണ് പറഞ്ഞത്, പ്രഹ്ലാദ് മഹാരാജാവിന്റെ ഗുണഗണങ്ങളാണ് വാഴ്ത്തുന്നത്. അതാണ് പ്രത്യേകത. ഭക്തന്മാർ ഒരിക്കലും തങ്ങൾക്ക് ഭഗവാനെ കിട്ടിയല്ലോ എന്നടക്കം ചിന്തിക്കുന്നില്ല. കാരണം എന്താണ്, യുധിഷ്ഠിര മഹാരാജാവിനെ പോലെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ചിന്തകളായിരിക്കും. കാരണം അവരാണ് വലുത് എന്നുള്ള ചിന്തകൾ എപ്പോഴും ഒരു ഭക്തനെ സംബന്ധിച്ചായിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞ ഒരു വിനയ മനോഭാവമായിരിക്കണം ഒരു ഭക്തനില് ഉണ്ടാവേണ്ടതെന്നാണ് നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഭഗവത്ഗീതയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. അപ്പോൾ അതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുത സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണിത്. ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തമാണത്. ദൈവം മഹാനാണ്, ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവുകയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറയുന്നത് ഇത്രേ ഉള്ളൂ. അർജുനന്റെ ഒരു ഉദാഹരണം തന്നെ പറയുന്നത്, ഭഗവതിയിൽ വിശ്വരൂപം ദർശിച്ച അർജുനൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, പ്രാർത്ഥനകളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാൻ ഒരു സഹോദരനായിട്ട് കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും അങ്ങയോട് നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്തെ എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ച് അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠമാണ് അങ്ങ്. കാരണം ഒരു ഭക്തൻ പറഞ്ഞില്ല, ഭഗവാനെ വിലക്കെടുക്കാണ് ഭക്തൻ. അപ്പൊ എന്താണ്, ഒരു യജമാനന്റെ രൂപത്തിലായി കഴിഞ്ഞ ഭക്തൻ. അപ്പൊ പിന്നെ അവിടെ ആ സ്ഥാനത്തിന് പ്രത്യേകതയില്ല. അപ്പൊ എന്ത് പറഞ്ഞാലും ഭഗവാൻ ഏത് സമയത്തും ആ സഹായത്തിന് വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അത് ശരിക്കും അർജുനാൽ വിഷമാണ് പറയുന്നത്. ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠരിൽ സർവ്വശ്രേഷ്ഠനായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ രാജിക സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു. കാരണം ഭഗവാൻ അവരെ കൂടെ ജീവിക്കേണ്ടത്, അവരെ സേവനങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. പക്ഷെ എന്താണ്, അവര് അത്രയും ഭക്തിയുത സേവനം, ഭക്തിയിൽ അത്ര ഉന്നത ശ്രേണിയിലുള്ളത് കാരണം ഭഗവാൻ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് വിലക്ക് വാങ്ങിച്ചു കഴിഞ്ഞു. അതിന് കാരണം അവരുടെ ഭക്തിയിൽ അദ്ദേഹത്തിന് ആകർഷണമായത് തന്നെ അവരുടെ സ്നേഹത്തിലും സൗഹൃദത്തിലും അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു പോയി. ഭക്തിയുത സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമുള്ളതിന് തെളിവാണിത്. കാരണം അത്രയും ശ്രേഷ്ഠമാണ് ഭക്തി. നമുക്ക് ഇമേജ് ചെയ്യാൻ കഴിയില്ല. അതാണ് പറയുന്നത്.
ഇതായിരുന്നു പാണ്ഡവരുടെ സ്ഥിതി. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും അത് വായിച്ചു. ഓക്കെ, അപ്പൊ വന്നത് ഇത്രേ ഉള്ളൂ. കാരണം ഭക്തിയുത സേവനം എന്ന് പറഞ്ഞത് ഭഗവാനേക്കാൾ മഹത്തരമാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അത് ഭഗവാനെ പോലും ആകർഷിക്കുന്നു. അതാണ് രാധാറാണീനായിട്ട് കമ്പയർ ചെയ്യുന്നത്. രാധാറാണിയെ ഭഗവാൻ രാധാറാണി ആകർഷിക്കുന്ന പോലെയാണ് ഭക്തിയുത സേവനം. അവർ അത്രയും വലിയ ഭക്തരായതുകൊണ്ടാണ് ഭഗവാൻ അവർക്ക് വേണ്ടി എല്ലാ സേവനത്തിനും, നമുക്കറിയാം സാരഥിയായിട്ടാണ് ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ട് നിലനിൽക്കുന്നത് അല്ലെ. അപ്പൊ ആ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ മൂല്യം അതറിയാത്തവർക്ക്, അതെന്താണ് ഭക്തിയുത സേവനം, അത് ചെയ്യാത്തവർക്ക് അത് അറിയില്ല. അതിന് മറി പാൽപ്പായസം നമുക്ക് കുടിക്കാത്തോടത്തോളം കാലം നമുക്ക് അറിയില്ല. അത് കണ്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല അല്ലെ. എന്ന് പറഞ്ഞ പോലെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അത് അറിയാനാവുകയില്ല. അപ്പൊ ഭക്തിയുടെ ആ ഇമ്പോർട്ടൻസ് ആണ്. എന്താണ് ഭക്തി, അത് പെട്ടെന്ന് ലഭിക്കില്ല. അപ്പൊ നമുക്ക് ക്ലിയർ കട്ട് അത് മനസ്സിലാക്കണം. ഭക്തി എന്ന് പറയുന്നത് അത് പല എത്ര ജന്മങ്ങൾ ചിലപ്പോൾ വേണ്ടിവരും നമുക്കറിയില്ല. നമുക്ക് ഗോപന്മാരെ കഥകളൊക്കെ അറിയാം. അപ്പൊ പല ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് ഗോപന്മാർക്ക് ആ ഒരു ചാൻസ് തന്നെ കിട്ടണം ഭഗവാനായിട്ടുള്ള കളിക്കൂട്ടുകാരനായിട്ടുള്ള കളിക്കണം. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഭക്തി എന്ന് പറയുന്നത്. മറ്റുള്ളത് ഭഗവാൻ ബാക്കി എല്ലാതും കൊടുക്കും, ഭക്തി കൊടുക്കില്ല എന്ന് തന്നെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. ഓക്കെ, ഞാൻ അധ്യായം 2 ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. നമ്മളെ ഭക്തി എന്ന് പറയുമ്പോൾ, ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ജനറലായിട്ട് 3 തിരിച്ചിരിക്കുകയാണ്. ജനറൽ ആയിട്ട് പറയും ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന് പറഞ്ഞത് അനുഷ്ഠാനത്തിൽ, ഒന്ന് പരമാനന്ദത്തിൽ, ഒന്ന് ഭഗവാനുടെ പരിശുദ്ധ പ്രേമം. അങ്ങനെ ജനറൽ ആയിട്ട് പറയുന്നത്. അത് പരമാനന്ദം എന്ന് പറയുമ്പോൾ ഭാവഭക്തി എന്ന് പറയും, അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ സാധന ഭക്തി എന്ന് പറയും, മറ്റത് പ്രേമഭക്തി. അങ്ങനെ ജനറൽ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുറെ ലെവലുകളുണ്ടെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ജനറൽ ആയിട്ട് 3 തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ നമ്മൾ ആരാ വായിക്കുന്ന വെച്ച് വായിച്ചോളൂ. എന്നിട്ട് നമുക്ക് പ്രഭു വായിച്ചോണ്ടിരിക്കല്ലോ, പ്രഭു വായിച്ചോളൂ. ആരെയും വായിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ: അനുഷ്ഠാനത്തിൽ, പരമാനന്ദത്തിൽ, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ എന്നിങ്ങനെ ഭക്തിയുത സേവനത്തെ ശ്രീല രൂപ ഗോസ്വാമി തന്റെ ഭക്തി രസാമൃത സിന്ധുവിൽ 3 തരംതിരിച്ചിരിക്കുന്നു. ഓരോന്നിനും ഉപവിഭാഗങ്ങളുണ്ട്. അനുഷ്ഠാനത്തിലെ ഭക്തിയുത സേവനത്തിന് 2 ഉപവിഭാഗങ്ങൾ, പരമാനന്ദത്തിൽ 4, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ അതിന് 6 ഉപവിഭാഗങ്ങളുണ്ട്. ശ്രീല രൂപ ഗോസ്വാമി ഇവയുടെയൊക്കെ ലക്ഷണങ്ങളും സവിശേഷതകളും പിന്നീട് വിശദീകരിക്കും. അപ്പൊ ഇതിൽ പറഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് ആയിട്ട് ആ പ്രാഥമിക തലത്തിനെ 3 തിരിച്ചിരിക്കുകയാണ്. ആ 3 തിരിക്കുമ്പോൾ ഫസ്റ്റ് പറഞ്ഞ അനുഷ്ഠാനം, സാധനകൾ, സാധന ക്രമങ്ങൾ, സാധന ഭക്തി എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഭാവഭക്തി അല്ലെങ്കിൽ പരമാനന്ദം എന്ന് പറയുന്നത്. മൂന്നാമത്തെ തന്നെ പ്രേമഭക്തി എന്ന് പറയുന്നത്. ഇത് തന്നെ വീണ്ടും തിരിച്ചിരിക്കുന്നതാണ്. വീണ്ടും അതിന്റെ അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ തന്നെ അതിൽ 2 ഉപവിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പരമാനന്ദത്തിൽ 4 വിഭാഗങ്ങളും, അതേപോലെ തന്നെ പരിശുദ്ധ പ്രേമത്തിൽ 6 ഉപവിഭാഗങ്ങളുണ്ട്. അതിനെ പറ്റിയാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, വായിച്ചോളൂ. അടുത്ത് വായിച്ചോളൂ. കൃഷ്ണാവബോധത്തിന് അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന് അർഹതയുള്ളവരെ അദ്ദേഹം തരംതിരിക്കുന്നത് ഓരോരുത്തരുടെയും അഭിരുചിയെ അടിസ്ഥാനമാക്കിയാണ്. ഒരാളുടെ പൂർവജന്മത്തിന്റെ ഒരു തുടർ പ്രക്രിയയായാണ് ഭക്തിയുത സേവനം എന്ന് അദ്ദേഹം പറയുന്നു. അതുമായി മുൻ ബന്ധങ്ങളില്ലാത്ത ഒരാൾക്കും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനാവില്ല. ഈ ജന്മത്തിൽ ഞാൻ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നു എന്ന് വയ്ക്കുക. അത് 100% കുറ്റമറ്റതായിരുന്നില്ലെങ്കിൽ പോലും ഞാൻ അനുഷ്ഠിച്ചതൊന്നും നഷ്ടമാവുകയില്ല. അടുത്ത ജന്മത്തിൽ ഇവിടെ നിർത്തിവെച്ച അതേ ബിന്ദുവിൽ അനുഷ്ഠാനം വീണ്ടും തുടങ്ങും. ഇങ്ങനെ എപ്പോഴും അതിനൊരു തുടർച്ചയുണ്ടായിരിക്കും. എന്നാൽ അങ്ങനെയൊരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അയാൾക്ക് ഈ ഒരു സെക്കൻഡ് ഇത്ര നിർത്തും, അല്ലെങ്കിൽ കൂടുതലാവും. ഓക്കെ, അപ്പൊ ഇതിൽ പറയുന്നത് എന്താണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭക്തിയുത സേവനം അത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കിട്ടുന്നതല്ല. അതിനൊരു പിന്തുടർച്ച ഉണ്ടെന്നാ പറയുന്നത് അല്ലെ. ഈ ജന്മത്തിൽ എവിടെ നിന്ന് ഭക്തി സേവനം അവസാനിച്ച ആ ജന്മത്തിൽ നിന്ന്
അടുത്ത ജന്മത്തെ അവിടെ നിന്ന് ഭക്തിയുത സേവനം ആരംഭിക്കാൻ പറ്റും. അതായത് ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുത സേവനം. അപ്പൊ നമ്മളെ ആരായാലും നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഭക്തി എന്ന് പറയുന്നത് നമുക്ക് ഒരു ദിവസം കൊണ്ട് വരുന്ന കാര്യമല്ല. പല ജന്മങ്ങൾ ചെയ്തത് കാരണം കൊണ്ടാണ് ഈ ജന്മത്തില് നമുക്ക് ഇങ്ങനെങ്കിലും ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഭക്തര ലെവലിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിന്റെ കാരണം തന്നെ നമ്മൾ എന്താണ് മുൻജന്മത്തിൽ ചെയ്തിട്ടുള്ള കാര്യം. അതിന്റെ ഒരു തുടർച്ചയാണ്, ഒരിക്കലും നമുക്ക് അല്ലാണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു. ഭക്തി അതൊരു തുടർച്ചയില്ലാതെ നമുക്ക് ലഭിക്കില്ല. അതുമായി മുൻ ബന്ധങ്ങളില്ലാതെ ഒരാൾക്കും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാം. അപ്പൊ ഒരു ബന്ധമില്ലാതെ ഒരാൾക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവും, അല്ലാതെ നമുക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. ഈ ജന്മത്തിൽ ഞാൻ ഭക്തിയുത സേവനം അനുഷ്ഠിക്കൂ എന്ന് വെക്കുക, അത് 100% കുറ്റമറ്റതല്ലായിരുന്നെങ്കിൽ പോലും അത് ഞാൻ അനുഷ്ഠിച്ചൊന്നും നഷ്ടമാകില്ല. കാരണം ഭക്തി എന്ന് പറഞ്ഞ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞ കാര്യം നമ്മൾ എത്ര ചെയ്തോ അത് അവിടെ നിലനിൽക്കും. അതിന്റെ ബാക്കി ചെയ്താൽ മതി. അതിന് ഏറ്റവും നമുക്ക് ഏറ്റവും നമ്മളെ സംബന്ധിച്ച്, സാധാരണ നമ്മളെല്ലാവരും സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണം എന്താണ് നമ്മൾ ചിന്തിക്കുന്നത്, നമുക്ക് ഈ ജന്മത്തിൽ മുഴുവനാക്കാൻ പറ്റില്ലെങ്കിൽ അടുത്ത ജന്മത്തില് നമുക്കത് പരിപൂർണമാക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിട്ടും എന്നാ പറയുന്നത്. അടുത്ത ജന്മത്തിൽ ഇവിടെ നിർത്തിവെച്ച അതേ ബിന്ദുവിൽ അനുഷ്ഠാനങ്ങൾ തുടരാം. ഇങ്ങനെ പിന്നെ എന്നാൽ അങ്ങനെ ഒരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തി സേവനം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യം. ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയില്ലെങ്കിലും നമ്മൾ എന്താണ്, ഒരു ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു ആചാര്യന്റെ ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലും നമുക്ക് ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അയാൾ ഈ മാർഗത്തിൽ ഏറെ പുരോഗമിക്കുകയും ചെയ്യും. ഹരേഷ്, അടുത്ത വെച്ചുള്ള അതിന്റെ കണ്ടിന്യൂഷൻ. അയാൾക്ക് ഈ മാർഗത്തിൽ ഏറെ പുരോഗമിക്കാനാവുകയും ചെയ്യും. എന്തൊക്കെയായാലും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളോട് സ്വാഭാവികമായി തന്നെ ആഭിമുഖ്യമുള്ള ആളുകൾക്ക് വെറും ഊഹാപോഹാധിഷ്ഠിതമോ വാദപ്രതിവാദ ഘോഷങ്ങൾ നിറഞ്ഞ പ്രക്രിയകളുമായി ബന്ധപ്പെട്ടതോ ആയ കാര്യങ്ങളുമായി മാത്രം പരിചയമുള്ളവരെ അപേക്ഷിച്ച് ഭക്തിയുത സേവനം വളരെയേറെ എളുപ്പമായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറഞ്ഞ വേറെന്താണ്, ജനറൽ ആയിട്ട് ഭക്തന്മാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന എന്താണ് ഭാഗവതം വായിക്കുക. അങ്ങനെ ജനറൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഭാഗവതത്തിനോടും ഭഗവത്ഗീതയോടും ആത്മീയ ഗ്രന്ഥങ്ങളോടും ആഗ്രഹം ഉണ്ടാവുക. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അവരിൽ എന്താണുള്ളത്, ഭക്തിയുത സേവനം എളുപ്പമായിരിക്കും. കാരണം അത്രയും കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് അതിലേക്ക് അവർ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്താണ്, മറ്റുള്ള ഊഹാപോഹ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഊഹാപോഹാധിഷ്ഠമോ പ്രതിഘോഷങ്ങളോ നിറഞ്ഞ കാര്യങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അവര് ഭക്തിയുത സേവനത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇതിൽ ഈ പോയിന്റ് ശരിയല്ലല്ലോ, ഇത് അങ്ങനെയല്ലേ, ഇത് ഇങ്ങനെയല്ലേ എന്ന് ചിന്തിക്കേണ്ട അവസരം തന്നെ ഭക്തന്മാർക്ക് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഉയർന്നു വരും. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരിവിടെ എത്തിയിട്ടുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ സാധാരണ നമ്മൾ ജനറൽ ആയിട്ട് ചിന്തിച്ചാൽ അറിയാം, ചില വ്യക്തികൾ ഇതിൽ വെറുതെ സ്കൂട്ടനൈസ് ചെയ്തുകൊണ്ടിരിക്കും. ചിലർക്ക് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കിപ്പോ സാധാരണ നമുക്കത് ഇഷ്ടപ്പെടില്ല. ഭഗവാന്റെ കാര്യങ്ങൾ അതെങ്ങനെ, ഭഗവാൻ ചരിത്ര പുരുഷനാണല്ലോ, ഭഗവാൻ അങ്ങനെയാണല്ലോ, ഇങ്ങനെ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടില്ല. കാരണം ജനറൽ ആയിട്ട് പറയുമ്പോൾ എന്താണ്, അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും നമുക്ക് ഈ ഭാഗവതം ഭഗവത്ഗീത എന്നുള്ള ഗ്രന്ഥങ്ങളോടും അല്ലെങ്കിൽ ആത്മീയ ഗ്രന്ഥങ്ങളോടും നമുക്ക് ഇഷ്ടപ്പെടണം. കാരണം ആ സ്റ്റേജ് കഴിഞ്ഞു. അപ്പൊ എന്താണ്, ആ ഭക്തിയുത സേവനം പിന്നെ അവർക്ക് എളുപ്പമായി തുടങ്ങും. അവര് സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ, ഫോർത്ത് ലെവൽ കഴിഞ്ഞു, പല ജന്മങ്ങൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തത് വായിച്ചോളൂ. ഈ വസ്തുത പിൻബലമായി കഴിഞ്ഞ കാലത്തെ പണ്ഡിതന്മാരുടെ ആധികാരികമായ വാക്കുകൾ ധാരാളമുണ്ട്. സ്വന്തം വാദമുഖങ്ങളെയും തീരുമാനങ്ങളെയും അടിസ്ഥാനമാക്കി രൂപം കൊണ്ടിട്ടുള്ള ചില വിശ്വാസ പ്രമാണങ്ങൾ മിക്കവരെയും സ്വാധീനിക്കുന്നുണ്ടെന്ന് ഈ പണ്ഡിതന്മാർ പറയുന്നു. അങ്ങനെയായിരിക്കുമ്പോൾ മറ്റൊരു താർക്കികൻ ഈ നിഗമനങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് പുതിയ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച് സ്ഥാപിക്കുന്നു. ഈ മട്ടിൽ ന്യായവാദങ്ങളുടെ പാത ഒരിക്കലും ഭദ്രമോ സർവം സ്പർശിയോ ആയിരിക്കില്ല. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം പറയുന്നത് ഓരോന്നിനും ആധികാരി ആയിട്ടുള്ളവരുടെ കാലടികളുടെ പിന്തുടരാനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ അതൊന്നും കൂടെ പറയുമ്പോൾ എന്താണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പല വ്യക്തികളും ഈ സമൂഹത്തിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അവരുടേതായ നിയമങ്ങളും കാര്യങ്ങളും പല റെഫറൻസുകളൊക്കെ എടുത്തിട്ട് പല ആത്മീയ ഗ്രന്ഥങ്ങൾ എടുത്തിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്ന അവരെ കുറെ ഫോളോവേഴ്സ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്ന് പറഞ്ഞത്
അതല്ല വേണ്ടത്. ശ്രീമദ് ഭാഗവതം പറഞ്ഞു ഓരോന്നിനും ആധികാരികമായിട്ടുള്ളവരെ കാലടിപ്പാടുകൾ. അതാണ് നമ്മളെ ആചാര്യ പരമ്പരകൾ നമ്മൾ പറയുന്നത്. ആചാര്യ പരമ്പരകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് കറക്റ്റ് ആധികാരികമുള്ളവരാണ് അല്ലെ. അവർക്കായ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. അതേ രീതിയിൽ നമ്മൾ പിന്തുടരണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താണ്, ഇതിൽ നിന്ന് വിട്ടു നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അപ്പൊ അതങ്ങനെ സംഭവിക്കാം. അതാണ് ആദ്യം പറയുന്നത്. സ്വന്തം വാദമുഖങ്ങളും തീരുമാനം അടിസ്ഥാനമാക്കി രൂപം കൊണ്ടിട്ടുള്ള ചില വിശ്വാസ പ്രമാണങ്ങൾ മിക്കവരെയും സ്വാധീനിക്കുന്നുണ്ടെന്ന് ചില പണ്ഡിതന്മാർ പറയുന്നു. അത് നമ്മളെ സ്വാധീനിച്ചിരിക്കാം. പക്ഷെ നമ്മൾ അത് മനസ്സിലാക്കണം. നമുക്ക് വേണ്ടത് ശരിക്കും ഒരു ആധികാരികമായിട്ടുള്ള കാലടിപ്പാടുകളെ നമ്മൾ പിന്തുടരാൻ പാടുള്ളൂ എന്ന് നമ്മൾ എപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മളെ വഴി തെറ്റിപ്പോവും. അല്ലെങ്കിൽ പല ജന്മങ്ങൾ ചിലപ്പോൾ നമുക്ക് വേണ്ടി വരും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ആ വഴിയിലെത്താൻ എന്നാ പറയുന്നത്. ഓക്കെ, അടുത്തത് ഭക്തി രസാമൃത സിന്ധുവിൽ ശ്രീ രൂപ ഗോസ്വാമി ഭക്തിയുത സേവനത്തിന് നൽകുന്ന സാമാന്യ നിർവചനം ഇവിടെ പരിശോധിക്കാം. ഭക്തിയുത സേവനത്തിന് 3 വിഭാഗങ്ങൾ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞു. അനുഷ്ഠാനത്തിലുള്ള ഭക്തി സേവനം, പരമാനന്ദത്തിലുള്ള ഭക്തി സേവനം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിലുള്ള ഭക്തി സേവനം എന്നിവയാണ് ഈ 3 വിഭാഗങ്ങൾ. അനുഷ്ഠാനത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് ശ്രീ രൂപ ഗോസ്വാമി ആദ്യം വിശദീകരിക്കുന്നു. അതെ, അപ്പൊ അതില് പറഞ്ഞത് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഭക്തിരസാമൃതന്റെ 3 പാവങ്ങൾ പറഞ്ഞല്ല, പ്രാഥമിക തലങ്ങൾ പറയാം. പ്രാഥമിക തലങ്ങൾ വരുമ്പോ ഫസ്റ്റ് പറയുന്നത് എന്താണ്, അനുഷ്ഠാനത്തിലുള്ള ഭക്തിയുക്തസാണ്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഉപാസന അല്ലെങ്കിൽ പറയുന്നത്. പിന്നെ പരമാനന്ദത്തിലുള്ളത് ഭാവഭക്തി പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞതാണ് പരിശുദ്ധ പ്രേമം. ഇങ്ങനെ 3 വിഭാഗങ്ങളുണ്ട്. അത് ആദ്യത്തെ സെക്ഷനാണ് പറയുന്നത് ഭക്തിയുദ്ധ സേവനത്തിന് അനുഷ്ഠാനത്തെ പറ്റിയാണ് വീണ്ടും പിന്നുള്ള സെന്റൻസിൽ പറഞ്ഞു വരുന്നത്. ഓക്കെ, വായിച്ചോളൂ. ഏതെങ്കിലും സവിശേഷമായ പ്രവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സംവേദനേന്ദ്രിയങ്ങളെയെല്ലാം കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ഭക്തിയുത സേവനത്തിലെ അനുഷ്ഠാനം. ഇന്ദ്രിയങ്ങളിൽ ചിലത് ജ്ഞാനം നേടാൻ ഉദ്ദേശിച്ചുള്ളതാണ്, മറ്റു ചിലത് നമ്മുടെ നിഗമനങ്ങളെയും ചിന്തയെയും സംവേദനങ്ങളെയും പ്രാവർത്തികമാക്കാനുള്ളതും. അപ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും ഭക്തിയുത സേവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് അനുഷ്ഠാന രീതിയിലുള്ള സേവനത്തിന്റെ സവിശേഷത. ഒരു സെക്കൻഡ് വായിച്ചോട്ടെ, പറഞ്ഞോട്ടെ ഞാൻ. അപ്പൊ അനുഷ്ഠാനം എന്ന് പറഞ്ഞിട്ട് തന്നെ അതിന്റെ വേട് എന്ന് പറഞ്ഞ ചര്യ, നമ്മൾ ആചരിക്കേണ്ടത് എന്ന് പറഞ്ഞ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തേ തീരും. അതായത് നമ്മളെ ഇന്ദ്രിയങ്ങൾക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞത് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏതെങ്കിലും സവിശേഷ പ്രവർത്തനങ്ങൾ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തതാണ് അനുഷ്ഠാനം. അപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, കാരണം അതിനെ നമ്മൾ ഡെഡായിട്ട് ഇരുത്താൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ, കാരണം എന്ന് വെച്ചാൽ ഒരു ഇന്ദ്രിയം കണ്ണ് എന്ന് പറഞ്ഞ് കാണാനുള്ളതാണ്, ചെവി എന്ന് പറയുന്നത് കേൾക്കാനുള്ളതാണ് അല്ലെ. അപ്പൊ ആ ഇന്ദ്രിയങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കും, അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്, അതിനെ നമ്മൾ എന്താണ്, ഇന്ദ്രിയങ്ങളെ സവിശേഷമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുക. അതാണ് അതിനെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് ചെയ്യേണ്ടത് അത് കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. മറ്റു ചില നിഗമനങ്ങളായാലും ചിന്തയായി സംവേദന പ്രാവർത്തികം, അപ്പോൾ മനസ്സും ഭക്തി സേവനത്തെ ഉപേക്ഷിക്കേണ്ടതാണ് അനുഷ്ഠാനത്തിന്റെ സേവനത്തിന്റെ സവിശേഷത. അപ്പൊ ബേസിക് ആയിട്ട് ഇത്രേ ഉള്ളൂ. അനുഷ്ഠാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അത് അതിന്റെ വേറെ വഴിക്ക് പോകും. അത് സമ്മതിക്കാതെ നമ്മൾ എന്താണ്, നമ്മളെല്ലാ ഇന്ദ്രിയങ്ങളെയും, അത് ബുദ്ധിയായാലും മനസ്സായാലും ശരീരമാണെങ്കിലും നമ്മൾ ഇന്ദ്രിയങ്ങളാണെങ്കിലും എല്ലാതും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയാണ് അനുഷ്ഠാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത വായിച്ചോളൂ. കൃത്രിമമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുള്ളതല്ല അനുഷ്ഠാനം. ഉദാഹരണത്തിന്, ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം കൃത്രിമമല്ല. നടക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ശിശുവിലുണ്ട്. അല്പം പരിശീലനം കൊണ്ട് ശിശു നന്നായി നടക്കാൻ പഠിക്കുന്നു. അതുപോലെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ ജന്മവാസനയാണ്. പ്രാകൃത വർഗത്തിന് പോലും ഈ വാസനയുണ്ട്. അത്ഭുതകരമായ പ്രതിഭാസങ്ങളുടെയും ദൃശ്യങ്ങളുടെയും എല്ലാം പിന്നിൽ പരമമായ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കി അവർ ഇത്തരം ഭൗതിക പ്രതിഭാസങ്ങളെ ആരാധിക്കുന്നു. അപ്പോൾ ഈ അവബോധം അത് ഭൗതിക മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുള്ളവരിൽ സുപ്തമായിട്ടാണെങ്കിലും എല്ലാ ജീവാത്മാക്കളിലും ഉണ്ട്.
മാലിന്യങ്ങളാകുന്ന ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണാവബോധം എന്താണെന്ന് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ ചെയ്യുന്ന കാര്യം അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് വെറും കൃത്രിമമായിട്ടുള്ള കാര്യങ്ങളല്ല, അത് നമ്മൾ ഉള്ളിൽ തന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞു. അതിനൊരു ഉദാഹരണം പറഞ്ഞു ശിശു അല്ലെ. ശിശു നടക്കും. അപ്പൊ ശിശു നടക്കുക എന്ന് പറയുന്നത് ശിശുവിന്റെ ഉള്ളിൽ നടക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ശിശു നടക്കുന്നത്. എന്നിട്ട് പറഞ്ഞ പോലെ ഭക്തി നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഭക്തിനെ നമ്മൾ എന്താണ് ചെയ്യുന്നത്, കുറച്ചും കൂടെ ആ രീതിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ശിശു നടക്കുന്ന പോലെ നമ്മളിനുള്ളിലുള്ള ആ ഭക്തി പുറത്തേക്ക് കൊണ്ടുവരാണ്. അതാണ് പറഞ്ഞ എല്ലാ ജീവജാലങ്ങളുടെയും സ്വാഭാവികമായ ജന്മവാസനയാണ് ഇത് ഭക്തി എന്ന് പറയുന്നത്. അതാണ് പ്രാകൃതിക വർഗക്കാരിൽ പോലെ ഇതുണ്ടെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് മാത്രം എല്ലാ പ്രത്യേകിച്ച് മനുഷ്യവർഗത്തിന് എല്ലാവർക്കും എന്തുണ്ടാവും, ഭക്തി എന്നുള്ള കാര്യം ഉണ്ടാവും. അപ്പൊ എന്താണ് അതിന് പ്രോബ്ലം പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക മാലിന്യങ്ങൾ കൂടിയിട്ടുള്ളവർ സുപ്തമായിട്ടാണെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും ഉണ്ട്. മാലിന്യങ്ങളാകുന്ന ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാബോധം എന്ന് വിളിക്കുന്നു. നമ്മളിത് അത് ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ട്. 3 തരം മാലിന്യങ്ങളെ പറ്റി. കണ്ണാടി അല്ലെങ്കിൽ ഭ്രൂണം, അത് നെക്സ്റ്റ് കണ്ണാടി, ഭ്രൂണം, പിന്നെ അതിന് പുക, തീ. അപ്പൊ പുക, തീ എന്നുള്ള അവസ്ഥയാണ് മനുഷ്യർക്കുള്ളത് അല്ലെ. ബാക്കിയുള്ള മറ്റേ ജീവജാലങ്ങൾക്കാണ് വരുന്നത്. ഇപ്പൊ എന്താണ് കണ്ണാടി എന്ന് പറയുമ്പോ പക്ഷിമൃഗാദികൾക്കും, അല്ലെങ്കിൽ ഭ്രൂണാവസ്ഥ എന്ന് പറയുമ്പോ ഏതാ മരങ്ങൾ ഇവർക്കൊക്കെയാണ്. അതാണ് നമ്മളെ നമ്മ കഴിഞ്ഞോളൂ ഏതാ ദാമോദര മാസത്തില്. കാരണം അത്ര അവബോധം നശിക്കുമ്പോഴാണ് അവർക്ക് ആ മരമായിട്ട് അവരെ ശപിക്കുന്നത്. അപ്പൊ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇത് മനുഷ്യന്മാരിൽ തന്നെ എന്താണ് വീണ്ടും ഇതിൽ തന്നെ ഈ 3 വീണ്ടും കാണാൻ പറ്റും. വളരെ അവബോധം വളരെ താഴ്ന്ന വ്യക്തികളും അതിനേലും ഉയർന്ന വ്യക്തികളും കാണാം. അപ്പൊ ആ ബോധം നമ്മൾ എന്താണ്, ഈ അവബോധം നമ്മൾ എത്രയും പ്യൂരിഫൈ ചെയ്ത് അത് മാലിന്യങ്ങൾ ശുദ്ധമായി തീരുമ്പോൾ അതിന് കൃഷ്ണ. അപ്പൊ നമ്മളിൽ ഉള്ളിലുള്ള പരിശുദ്ധീകരിക്കുകയാണ്, ശരി സംസ്കരിക്കുകയാണ് നമ്മളിൽ ഈ കൃഷ്ണബോധത്തിൽ കൂടെ നമ്മൾ ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. അത് നമ്മളെല്ലാവരും പറയാം, ഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് നമ്മളെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ, അതായത് മനസ്സിന്റെ മാലിന്യങ്ങൾ ശുദ്ധമായി തീരുമ്പോൾ അതിനെ കൃഷ്ണാബോധം എന്ന് വിളിക്കുന്നു. അടുത്ത വായിച്ചോളൂ. നമ്മിൽ സുപ്തമായി കിടക്കുന്ന കൃഷ്ണപ്രേമത്തെ തട്ടിയുണർത്താൻ പറ്റിയ രീതിയിൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രവർത്തനോന്മുഖമാക്കാൻ ചില നിർദ്ദിഷ്ട സമ്പ്രദായങ്ങളുണ്ട്. അല്പമായ പരിശീലനം കൊണ്ട് ശിശു നടക്കാൻ പഠിക്കുന്നത് പോലെ നിസാരമായ ചില ചിട്ടകൾ മാത്രം. നടക്കാനുള്ള കഴിവ് അടിസ്ഥാനപരമായി തന്നെ ഇല്ലാത്ത ഒരാൾക്ക് പരിശീലനം കൊണ്ട് നടക്കാൻ സാധ്യമാവുകയില്ല. അതുപോലെ വെറും അനുഷ്ഠാനം കൊണ്ട് മാത്രം കൃഷ്ണാവബോധം ഉണ്ടാവുകയില്ല. വാസ്തവത്തിൽ പരിശീലനം ഉണ്ടെന്ന് പോലും പറയാനില്ല. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുത സേവനശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ ആവശ്യമായി വരുന്നു എന്നേയുള്ളൂ. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായകമാകുന്നു. ഈ അനുഷ്ഠാനമാണ് സാധനാഭക്തി. ഭൗതിക ശക്തിയുടെ വശ്യതയിൽ പെട്ടുപോകുന്ന എല്ലാ ജീവാത്മാക്കൾക്കും ചിത്തഭ്രമം എന്ന വിലക്ഷണം ഉണ്ടാകുന്നു. പൊതുവെ പറഞ്ഞാൽ ബദ്ധാത്മാക്കൾ ഭ്രാന്തരാണ്. കാരണം കഷ്ടപ്പാടുകൾക്കും ഒരു സെക്കൻഡ്. അപ്പൊ അടുത്ത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മളില് എല്ലാവരെയും കൃഷ്ണപ്രേമം സുപ്തമായിട്ട് കിടക്കുന്ന പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ട് നമ്മുടെ കയ്യിൽ. ഭക്തി എന്നുള്ള കാര്യം നമ്മളുള്ള എല്ലാവരിലും ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യണത് എന്താണ്, കുറച്ച് ചെറിയ കാര്യങ്ങൾ. അപ്പൊ ഒരു കുട്ടി നടക്കണമെങ്കിൽ എന്താ, കുട്ടി നടന്നോളും. അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ മാത്രം സൃഷ്ടിച്ചു കൊടുത്താൽ മതി. ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അതേപോലെ തന്നെയാണ് ഭക്തിയുടെ കാര്യത്തിലും പറയുമ്പോൾ അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന ഭക്തി എന്ന് പറയുമ്പോഴും ഇത് തന്നെയാണ്. നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിന് വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. പരിശീലനം എന്നും പറയാനും പറ്റില്ല. ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ചില ചിട്ടകളും ക്രമങ്ങളും ആവശ്യമായി വരുന്ന മാത്രമേ ഉള്ളൂ. അത് ചെയ്യുന്നതിലൂടെ പതുക്കെ നമ്മൾ എന്താണ് ആ ഭക്തിയിലേക്ക് നമ്മൾ കടക്കാൻ ചെയ്യണം. കാരണം നമ്മളുടെ ഉള്ളിലുള്ള കാര്യമാണ്. നമ്മൾ അതൊന്ന് എന്ന് പറയില്ലേ, ഒരു ചെറുതായിട്ട് സെറ്റ് ചെയ്തെടുക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇല്ല, അപ്പൊ സാധാരണ രീതിയിൽ ഭൗതിക ശക്തിയുടെ വശ്യതയിൽ പെട്ടുപോകുന്ന എല്ലാ ജീവാത്മ ചിത്തഭ്രമം എന്ന വിലക്ഷണം ഉണ്ടാകുന്നു. പൊതുവെ പറഞ്ഞ ബദ്ധാക്കന്മാർ ഭ്രാന്തന്മാരാണ്. കാരണം കഷ്ടപ്പാടുകൾ ഉണ്ടാവും. കാരണം ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ബദ്ധാത്മാക്കളായി കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഭഗവാന്റെ വാക്കുകളാണ് ഭക്തിയിലേക്ക് കടക്കാതിരുന്നു കഴിഞ്ഞാൽ ആ വ്യക്തികളെ നമ്മൾ എന്ത് പറയും, ചിത്തഭ്രമം പിടിച്ചു. നമ്മളെല്ലാവരും ചിത്തഭ്രമം പിടിച്ചവരാണ് അല്ലെ. അവരെന്നെ ഭ്രാന്തന്മാരാണെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത വായിച്ചുള്ള അതിന്റെ കണ്ടിന്യൂഷൻ. കഷ്ടപ്പാടുകൾക്കും ബന്ധനത്തിനും കാരണമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടിരിക്കുകയാണ് അവർ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു.
ആത്മാവ് അതിന്റെ മൂലരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാനസ്വരൂപവുമാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായി തീരുന്നു. വികർമ്മം മൂലമാണിത്. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. പ്രഭാതത്തിൽ മംഗളാരതി നടത്തുക, ചില പ്രത്യേക ഭൗതിക കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, ആത്മീയ ഗുരുവിന് പ്രണാമം അർപ്പിക്കുക തുടങ്ങി ഒന്നൊന്നായി ഇനി വിവരിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടണം. ഈ അനുഷ്ഠാനങ്ങൾ ചിത്തവിഭ്രാന്തി നശിപ്പിക്കാൻ സഹായിക്കും. മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ മനോരോഗം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാഭക്തി മായയുടെ പിടിയിൽപ്പെട്ടുടലുന്ന ബദ്ധാത്മാവിനെ ചിത്തഭ്രമത്തിൽ നിന്നും മുക്തമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്? കാരണം എന്ന് വെച്ചാൽ കഷ്ടപ്പാടുകൾക്ക് കാരണം, ഈ കാരണം മാറണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് ചില കാര്യങ്ങൾ അതാണ് പറഞ്ഞത്. ആ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മൾ പറഞ്ഞ സാധന ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് സാധന? അതാണ് ഇതിൽ പറയണത്. ഇപ്പൊ എന്താണ് മംഗളാരതി, പിന്നെ അതേപോലെ തന്നെ ചിലതരം ബൗദ്ധിക കർമ്മങ്ങളിൽ വിട്ടു നിൽക്കുക, ആത്മീയ ഗുരുവിന് പ്രണാമങ്ങൾ അർപ്പിക്കുക, അങ്ങനെ ചില കുറെ കാര്യങ്ങൾ നമുക്കറിയാം അല്ലെ. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. സാധാരണ ചെയ്യണത് എന്താണ്? നമ്മൾ വികർമ്മം അല്ലെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികർമ്മം എന്താണ്? ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമുക്കറിയാം കർമ്മം, അകർമ്മം, വികർമ്മം, അങ്ങനെ 3 സെക്ഷൻ ഉണ്ടെന്ന് അറിയാം. കർമ്മം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ജനറൽ ആയിട്ട് എല്ലാവരും കർമ്മം എന്ന് പറയും. പക്ഷെ എന്നാൽ കർമ്മമല്ല നമ്മൾ ചെയ്യുന്നത്. കർമ്മവും വികർമ്മവും അകർമ്മം കൂടെ മിക്സ് ചെയ്തിട്ടൊരു മസാല പരുവത്തിലാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. കർമ്മം എന്ന് തന്നെ പറഞ്ഞത് വൈദികമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെയാണ് കർമ്മം എന്ന് പറഞ്ഞത്. വികർമ്മം എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വികർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അകർമ്മം എന്ന് പറയുന്നത്. പക്ഷെ എന്താണ് നമ്മൾ വികർമ്മം ചെയ്യുന്നത് കാരണം കൊണ്ട്, അല്ലെങ്കിൽ എല്ലാ കർമ്മവും വികർമ്മവും ഇതൊക്കെ മിക്സ് ആയിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പൊ അതേ രീതി നമ്മൾ മാറ്റിയെടുക്കണം. അപ്പൊ അതിന് സാധന ഭക്തിയാണ് നമുക്ക് വേണ്ടത്. സാധന ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ആത്മീയ ഗുരുവിനെ പ്രണാമങ്ങൾ അർപ്പിക്കുകയും, അല്ലെങ്കിൽ നമ്മൾ ആത്മീയ പറയുന്ന രീതിയിലുള്ള ജീവിതക്രമം നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം. അതിന് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതൊക്കെയാണ് പറഞ്ഞത്. അത് ഒരു മനോരോഗ വിദഗ്ധൻ നമുക്ക് ചിത്തഭ്രമമാണ് അല്ലെ. ജനറൽ ആയിട്ട് പറയുമ്പോൾ ഭൗതിക ലോകത്തിൽ നമ്മള് ചിത്തഭ്രമം പിടിച്ച പോലെ, നമുക്ക് ചിത്തഭ്രമം മാറണമെങ്കിൽ ഒരു മനോരോഗ വിദഗ്ധൻ നമ്മളോട് പറഞ്ഞു തരുന്ന പോലെ തന്നെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ചിത്തഭ്രമത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയും എന്നാ പറയുന്നത്. ഓക്കെ, അടുത്ത് വായിച്ചോളൂ. സാധനാ ഭക്തിയെ കുറിച്ച് നാരദമുനി ശ്രീമദ് ഭാഗവതത്തിൽ യുധിഷ്ഠിരനോട് പറയുന്നു: രാജൻ, ഏതു മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് ഏവർക്കും ആവശ്യമാണ്. അതിനാണ് കൃഷ്ണബോധം എന്ന് പറയുന്നത്. മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ കടമയാണ്. സാധനാ ഭക്തിയുടെ തുടക്കവും അത് തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ എല്ലാവരും ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭാഗവത്തിൽ പറയുന്നത് ഏത് മാർഗത്തിലൂടെയും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പല മാർഗങ്ങളുണ്ട്, നമുക്ക് ഏത് മാർഗത്തിലൂടെയും. അപ്പൊ എന്താണ് അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് കൃഷ്ണന് മനസ്സിലാക്കാൻ എല്ലാവർക്കും ആവശ്യം. അതിന് കൃഷ്ണബോധം എന്ന് പറയുന്നത് മനസ്സ് കൃഷ്ണന് കേന്ദ്രീകരിക്കുന്ന മാർഗങ്ങളും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക. ഇതാണ് ആചാര്യന്മാരുടെ അല്ലെങ്കിൽ ആത്മീയ ഗുരുവിന്റെ കടമ എന്ന് പറയുന്നത്. നമ്മൾ ആചാര്യന്മാർ അല്ലെങ്കിൽ ആത്മീയ ഗുരു പറയുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം നമ്മൾ എന്താണ് അത് ക്രമീകരിക്കണം. അങ്ങനെ ക്രമീകരിച്ച് നമ്മുടെ ജീവിതം പതുക്കെ ഉന്നതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം എന്ന് പറയുന്നത്. അടുത്ത വായിച്ചോളൂ. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ട പദ്ധതിയെ കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. സാധനാഭക്തിയുടെ ആരംഭം ഇതാണ്. ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനിൽ മനസ്സുറയ്ക്കണം. മഹാരാജാവ് എന്ന നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്വവും ബദ്ധപ്പാടുകളും ഉണ്ടായിരുന്നിട്ടും അംബരീഷന്റെ മനസ്സ് എപ്പോഴും കൃഷ്ണനിലായിരുന്നു. അതുപോലെ ആത്മാർത്ഥമായി ശ്രമം നടത്തുന്ന ഏതൊരാൾക്കും അയാളിൽ സുപ്തമായി കിടക്കുന്ന കൃഷ്ണാബോധത്തെ ജാഗ്രതാക്കാൻ വളരെ വേഗത്തിൽ സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അത് പറയുന്നത് മഹാമന്ത്രത്തിന്റെ ജപത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുന്നതാണ്. നമ്മള് സാധന ഭക്തിയിൽ വളരെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്കറിയാം ഭഗവാന്റെ നാമജപമാണെന്ന്. അതെന്താണ്? ആരാ ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട് അല്ല അനുഷ്ഠിക്കേണ്ടത്. കാരണം അതിന്റെ ശക്തിനെ പറ്റി പറയണം. നമ്മളിപ്പോ എന്താണ് അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന ഭക്തിയിലാണ് പറയുന്നത്. അപ്പൊ സാധന ഭക്തിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉള്ളത് മന്ത്ര ജപമാണ്. അപ്പൊ മന്ത്രജപത്തിന്റെ പ്രത്യേകത പറയണം. നിമിഷം കൊണ്ട് തന്നെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിയുന്നുണ്ട്. കാരണം നാമരൂപ
രൂപമാണ് ഭഗവാൻ. ഭഗവാന്റെ രൂപ അതുപോലെ തന്നെ ഗുണ ലീലകൾ ഇതെല്ലാം ഒന്നാണെന്ന് പറയാം. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ നാമജപത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ് അതിൽ പറഞ്ഞത്. നിമിഷം കൊണ്ട് തന്നെ കൃഷ്ണനായി ബന്ധിപ്പിക്കാൻ ഇതിന് സാധന ഭക്തിയുടെ ആരംഭം ഇതാണ്. അപ്പൊ സാധന ഭക്തിയുടെ ആരംഭമാണിത്. അപ്പൊ ഇത് ഫൈനലല്ല. അപ്പൊ അതെപ്പോഴും നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞു പിന്നെ ഒന്നും ചിന്തിക്കേണ്ടെന്ന് നമ്മൾ ജനറൽ ആയിട്ട് ഫസ്റ്റ് പറയുമ്പോഴും ഇത് ആരംഭമാണിത്. സാധന ഭക്തിയുടെ ആരംഭം ഇതാണ്. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കുക. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗമാണ് നാമജപം. അപ്പൊ അതേപോലെ തന്നെ പറഞ്ഞെന്ന് വെച്ചാൽ അംബരീഷ മഹാരാജാവിന്റെ കാര്യം നമുക്കറിയാം. അംബരീഷ മഹാരാജാവ് എന്താണ് പല കാര്യങ്ങളും രാജാവിനോട് പലതരം ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും അല്ലെ. എന്നിരുന്നാലും ഏത് സമയത്തും കൃഷ്ണനിലാണ് കൃഷ്ണനിലാണ് അംബരീഷ മഹാരാജാവിന്റെ മനസ്സ്. ആ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അങ്ങനെ വരുമ്പോൾ അയാൾ സുപ്തമായി കിടക്കുന്ന കൃഷ്ണവധ ജാഗ്രതയിൽ വളരെ വേഗത്തിൽ കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ നമ്മുടെ മനസ്സ് പതുക്കെ വളരെ വേഗത്തിലാണെങ്കിൽ വേഗത്തിൽ അല്ലെങ്കിൽ പതുക്കെയാണ് എങ്ങനെയാണെങ്കിലും നമ്മുടെ ലക്ഷ്യം ഭഗവാനായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി സാധനക്രമങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയണം. അടുത്ത വായിച്ചോളൂ. സാധനാ ഭക്തിയെ അഥവാ ഭക്തിയുത സേവന പരിശീലനത്തെ രണ്ടായി വിഭജിക്കാം. ക്രമവത്കൃതമായ നിയാമക തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് ആദ്യത്തേത്. ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ആധികാരികമായ വൈദിക ഗ്രന്ഥങ്ങളെ പ്രമാണമാക്കിക്കൊണ്ട് വേണം ഈ നിയമാദികൾ അനുസരിക്കാൻ. അവഗണിക്കാൻ പാടില്ല തന്നെ. വിധിപ്രകാരം ചെയ്യേണ്ടുന്ന വൈദ്യ രീതിയാണിത്. തർക്കം കൂടാതെ അംഗീകരിക്കേണ്ടതാണിത്. സാധന ഭക്തിയുടെ മറുവശത്തെ രാഗാനുഗ ഭക്തി എന്നാണ് പറയുന്നത്. വൈദ്യ രീതിയിലൂടെ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായ പ്രേമം ഭഗവാനോട് ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോടു കൂടിയ സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാവുകയും ചെയ്യുന്നു. ഈ സവിശേഷ നിലയ്ക്കാണ് രാഗാനുഗ എന്ന പേർ പറയുന്നത്. ഉദാഹരണത്തിന് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾ പ്രഭാതത്തിന് മുമ്പ് തന്നെ ഉണർന്ന് ആരതി നടത്തേണ്ടതാണ്. മൂർത്തി ആരാധനയുടെ ഒരു ഘടകമാണത്. ആദ്യം ആത്മീയാചാര്യന്റെ ആജ്ഞ അനുസരിച്ചായിരിക്കണം ഒരാൾ ഇത് ചെയ്യുന്നത്. എന്നാൽ ക്രമേണ അതിനോട് അയാൾക്ക് ഒരു ആത്മബന്ധം ഉണ്ടാകും. ഈ ആത്മബന്ധം ഭഗവാന്റെ മൂർത്തി രൂപത്തെ പരമാവധി മനോഹരമാക്കി തീർക്കാൻ അയാൾക്ക് പ്രേരകമാകുന്നു. ഭക്തൻ പലതരം വേഷവിധാനങ്ങൾ ഭഗവാന് വേണ്ടി നിർമ്മിക്കുന്നതിനും ഭക്തി സേവനം ചെയ്യുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും തുടങ്ങും. ഇത് അനുഷ്ഠാനത്തിന്റെ ഭാഗമാണെങ്കിൽ തന്നെ പ്രേമപൂർണമായ ഈ സേവനം നൈസർഗികമാണ്. അങ്ങനെ വരുമ്പോൾ സാധനാ ഭക്തിയുടെ രണ്ട് വിഭാഗങ്ങൾ നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തിയും ആണെന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഒന്നും കൂടെ വിശദമാക്കണം നമുക്ക്. എന്താണ് സാധന ഭക്തി? അപ്പൊ സാധന ഭക്തിനെ ജനറൽ ആയിട്ട് രണ്ടായിട്ട് തിരിച്ചിരിക്കണം എന്ന് പറഞ്ഞു. ഒന്ന് എന്ന് പറയുമ്പോൾ എന്താണ് ക്രമവത്കൃതമായ നിയമക തത്വങ്ങൾ അനുഷ്ഠിക്കുന്നതാണ് ആദ്യത്തെ. ചില നിയമങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന അതേപോലെ തന്നെ ആചാര്യന്മാര് പറഞ്ഞു തരുന്ന രീതിയിൽ തന്നെ അത് ചിലപ്പോൾ വൈദിക ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളായിരിക്കും. കാരണം വൈദിക ഗ്രന്ഥങ്ങൾ പ്രാമാണികമായിട്ടാണല്ലോ അവർ പറഞ്ഞു തരാം. അപ്പൊ അങ്ങനത്തെ കാര്യ നിയമങ്ങളൊക്കെ പറഞ്ഞു തരും. അതനുസരിച്ച് നമ്മൾ ആ രീതികൾ പിന്തുടരുക. ഇപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് വേറെ ഒരു പേരാണ് വൈദ്യ രീതി എന്ന് പറഞ്ഞത്. വൈദ്യ രീതി. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ തർക്കം കൂടാതെ സാധന ഭക്തിയുടെ മറുവശത്ത് രാഗാനുഭക്തി എന്ന് പറയും. അങ്ങനെ പതുക്കെ ഉയർന്നു വരുമ്പോൾ എന്താണ് നമ്മൾ രാഗാനുഭക്തിയിലേക്ക്. പിന്നെ അത് ഇല്ലാതിരിക്കാൻ നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു ദിവസം ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ അവസ്ഥ അതിന് പറഞ്ഞു. അത് അങ്ങനെ വൈദ്യ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പമുണ്ടെന്ന്. അപ്പോൾ സ്വാഭാവികമായ പ്രേമം ഭഗവാനോട് ഉണ്ടാകും. അങ്ങനെ പ്രേമത്തോട് സേവനം നടത്താൻ ഒരാൾ ഉത്സാഹവും ഈ സവിശേഷ നിലയ്ക്കാണ് രാഗാനുഗ എന്ന് പറയുന്നത്. അപ്പൊ എന്നാൽ ഒരു തരത്തിൽ വൈദിക രീതിയിലുള്ള ഇത്, അതായത് ഒരു അനുഷ്ഠാനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം, റൂൾസ് ആണ്. അപ്പൊ അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സംഭവിക്കുക എന്താണ്, പിന്നെ ഭഗവാനോടുള്ള ഒരു ആഗ്രഹം അത് നമ്മൾ സ്ഥിരമായിട്ട് ഉത്സാഹം വന്നു തുടങ്ങും. അപ്പൊ ഉത്സാഹത്തോടായിരിക്കും നമ്മൾ ചെയ്യുക. ആ ഉത്സാഹത്തോടെ ചെയ്യുമ്പോഴാണ് അതിനെ രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് രാഗാനുഗം എന്ന് പറയുമ്പോൾ എന്താണ്, മൂർത്തി ആരാധന ഇതൊക്കെ നമ്മൾ ഉത്സാഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തുടങ്ങുന്ന പറയുന്നത്. ഇതും അനുഷ്ഠാനത്തിൽ പിന്നെ പ്രേമപൂർണമായി സേവനത്തെ നൈഷ്കർഗ്യം. അങ്ങനെ വരുമ്പോൾ സാധന ഭക്തിയുടെ രണ്ട് വിഭാഗം, നൈഷ്ഠിക ഭക്തിയും നൈസർഗിക ഭക്തി. അപ്പൊ നൈഷ്ഠിക ഭക്തി നൈസർഗിക ഭക്തിയും വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം റൂൾസ്, പിന്നെന്താണ്, പിന്നെ അതിലേക്ക് ഭാവഭക്തി, അതായത്
രാഗാനുഭക്തി, അതായത് നമ്മൾ ഉത്സാഹത്തോടുകൂടി പിന്നെ ചെയ്യുന്നത്. ആദ്യം നമ്മൾ നിയമമാണ്, ആ നിയമം നമ്മൾ പരിപാലിക്കുന്ന മാത്രമുള്ളൂ. ആചാര്യന്മാർ പറയുന്നത് അത് ഞാൻ ചെയ്യുന്നു, അതിന്റെ അപ്പുറത്തേക്ക് കടക്കണില്ല. ഡെയിലി ഇന്നത് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മൾ 16 മാല ജപിക്കുന്ന പോലെ തന്നെ അങ്ങനെ ചെയ്ത് പിന്നെ അതില്ലാതെ അതിനോട് കൂടുതൽ ഉത്സാഹങ്ങൾ വരാം. അങ്ങനെ വരുമ്പോൾ അത് രാഗാനുഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും എന്നാ പറയും. അങ്ങനെ 2 ഇത് പറയുന്ന സാധന ഭക്തിയുടെ ഒരു ഒന്നുകൊണ്ട് വായിച്ചു, ഇതുകൊണ്ട് വായിച്ചോളൂ പ്രഭു. ഓക്കെ. ശ്രീല രൂപ ഗോസ്വാമി വൈദ്യഭക്തിയെ എങ്ങനെ നിർവചിക്കുന്നു? ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുത സേവനമോ ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരമോ അഥവാ മതഗ്രന്ഥങ്ങളിലെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധിപ്രകാരമുള്ള സേവനത്തെയാണ് വൈദ്യഭക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ വൈദ്യഭക്തി ഒന്നും കൂടെ പറയണാണ്. അവിടെ എന്താണ് വൈദ്യഭക്തി? ഇങ്ങനെ ഭഗവാൻ ആത്മബന്ധവും നൈസർഗിക പ്രേമവും സേവനം ഇല്ലാതിരിക്കുകയും. അപ്പൊ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജ് ആണ് പറയുന്നത്. ഇനീഷ്യൽ സാധന ഭക്തിയുടെ ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്ക് ഭഗവാനായിട്ടുള്ള സ്നേഹബന്ധം, നാം എല്ലാവരും ഭക്തர்களൊക്കെ ചെയ്യുന്നു, പക്ഷെ ആ പ്രേമ ഉത്സാഹത്തോടുകൂടി ചെയ്യണമെന്നില്ല ആ സമയത്ത്. അപ്പൊ അതാണ് മതഗ്രന്ഥങ്ങളൊക്കെ നിർദ്ദേശിക്കനുസരിച്ച് അല്ലെങ്കിൽ ഭാഗവത് പറയുന്ന രീതിയിലൊക്കെ ആയിരിക്കും ആ സേവനത്തെയാണ് വൈദ്യഭക്തി എന്ന് പറയുന്നത്. ഓക്കെ, സമയമുണ്ടോ? ഒരു ലൈനും ഒരു സെന്റൻസ് ഒന്ന് വായിച്ചൂടെ? ഹരേ കൃഷ്ണ. ഈ വൈദ്യഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. 2:1-5. സുഖദേവ ഗോസ്വാമി ആസന്ന മരണനായ പരീക്ഷിത് മഹാരാജാവിന് കൊടുക്കുന്ന ഉപദേശങ്ങളിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ് പരീക്ഷിത് സുഖദേവ ഗോസ്വാമിയെ കാണുന്നത്. മരിക്കുന്നതിന് മുമ്പ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ അദ്ദേഹം തികച്ചും അജ്ഞനായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ സന്നിഹിതരായിരുന്നു, പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. ഹരേ കൃഷ്ണ. അപ്പൊ വൈദ്യഭക്തിയുടെ തലം എന്താണ്, വൈദ്യഭക്തി എന്താണെന്ന് ഭാഗവതത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനെന്താണ് നമുക്കറിയാം. പരീക്ഷിത് മഹാരാജാവിന്റെ ആ മരണസമയം, മരണം എടുക്കുന്ന സമയത്ത്, ആസന്നമായ മരണത്തിന്റെ സമയത്ത് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുക്കാണ് ഇന്നൊക്കെ ചെയ്യണം. ശരിക്കും ആ പരീക്ഷിത് മഹാരാജന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതാണ് ഒരു നിയമങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു കൊടുത്ത് അതേപോലെ ചെയ്യണം. അപ്പൊ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. ആ വ്യക്തിനാണ് നമ്മൾ ആചാര്യൻ എന്ന് പറയുന്നത്. അതിന് മറ്റുള്ളവർ കുറെ ഋഷിമാരുണ്ടായിരുന്നു, പക്ഷെ അത് അദ്ദേഹത്തെ മാർഗനിർദ്ദേശം ചെയ്യാനുള്ള പ്രാപ്തരായിരുന്നില്ല. അപ്പൊ പ്രാപ്തരായിരിക്കണം, അവിടെയാണ് പ്രത്യേകത. കാരണം ആചാര്യന്മാരെ അതിന് ആത്മീയ ഗുരു എന്ന് പറഞ്ഞു. ആത്മീയ ഗുരുവിനോ നമുക്ക് വൈദിക ഭക്തി പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അവരാണ് പറഞ്ഞു തന്ന് അതേപോലെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞ് ആ സമയത്ത് ഭഗവാനോടുള്ള സ്നേഹം നമ്മൾക്ക് പരിപൂർണമായിട്ട് ഉണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിനാണ് വൈദ്യഭക്തി. അത് എന്നാണ് ഭാഗവതത്തിന്റെ ഉദാഹരണം വെച്ചിട്ട് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞു സമയമായില്ലേ? 8:15. പലർക്കും പല ഇതുണ്ടാവാം. ഓക്കെ, വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ പ്രഭു, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇത് പരീക്ഷിത് മഹാരാജാവ് ശരിക്കും ആദ്യം മുതലേ തന്നെ ഭക്തനല്ലേ? ജനിക്കുന്നതിന്റെ മുന്നേ തന്നെ ഭഗവാനെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇങ്ങനൊരു പ്രിപ്പറേഷൻ വേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? മരിക്കുന്നതിന് മുന്നേ എന്ന് പറയുമ്പോൾ കാരണം അത് പറയാം. കാരണം ഭക്തനാണ്. ശരി, പറഞ്ഞതൊക്കെ ഭക്തനാണ്. പക്ഷെ മരണസമയം വരുമ്പോൾ നമുക്ക് അതല്ല പറഞ്ഞത്. നമ്മൾ പറയുന്നുണ്ടല്ലോ, അവര് ശ്ലോകം ഏതാണ്? എപ്പോഴും അന്ത്യകാലച്ച് മാമവ സ്മരണമുക്ത കളവരെന്ന് പറയുന്നുണ്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്റെ തലങ്ങളുണ്ട്. നമ്മൾ പരിപൂർണമായിട്ട് ഭക്തന്റെ തലത്തിൽ എത്തിയിട്ടില്ല. സുഖദേവ ഗോസ്വാമി എവിടെ ശരിക്കും എന്താ പറയുന്നത്, പരീക്ഷിത് മഹാരാജാവിന് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മുടെ നവവിധ ഭക്തിയില് ആത്മസാക്ഷാത്കാരം എവിടെ നിന്ന് കിട്ടണം? എങ്ങനെയാ കിട്ടുന്നത്? ശ്രവണത്തിൽ കൂടിയല്ലേ പരീക്ഷിത് മഹാരാജാവിനെ കിട്ടുന്നത് അല്ലെ? നവവിധ ഭക്തിയിൽ ശ്രവണം എന്ന് പറഞ്ഞ പരീക്ഷിത് മഹാരാജൻ. അപ്പൊ ഭാഗവതാണ് ഫൈനൽ അല്ലെ? നമുക്കറിയാം. അപ്പൊ ഭാഗവതം കേൾക്കണം. ഭാഗവതം മുഴുവനായിട്ട് കേൾക്കുമ്പോഴാണ് പരീക്ഷിത് മഹാരാജാവിന് പരിപൂർണത ലഭിക്കുന്നത്. അതിന്റെ അർത്ഥം ഭക്തനല്ല എന്നല്ല, ആ പരിപൂർണത ലഭിക്കുന്നത് അവിടെ വെച്ചാണ്. അതാണ് സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് പരിപൂർണത ലഭിക്കുകയാണ്. അവിടുന്ന് എനിക്ക് കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഗീത മാതാജി കേൾക്കണേ? ഗീത മാതാജി അല്ലേ ചോദിച്ചത് എന്നോട്? ആരാ ചോദിച്ചത്? ഗീത മാതാജി.
മാതാജി കേൾക്കണം. മാതാജിയുടെ വീഡിയോ ഓഫ് ചെയ്യും. വീഡിയോ ഓഫ് ചെയ്യാം. ഇപ്പൊ കേൾക്കുന്നുണ്ടാ? ഹരേ കൃഷ്ണ. മാതാജി കട്ടായി പോകുന്നുണ്ട്. ഓക്കെ. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. കാരണം പരീക്ഷിത്ത് മഹാരാജാവിന് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കാരണത്തിന്റെ ശ്രവണത്തിലൂടെ. ആ ശ്രവണം എപ്പോഴാ സംഭവിക്കുന്നത്? ആ മരണസമയത്ത് 7 ദിവസം സപ്താഹം, 7 ദിവസം സപ്താഹം നമുക്ക് കേട്ടിട്ടുണ്ട് അല്ലെ? 7 ദിവസം കൊണ്ടാണ് ഭാഗവതം കേൾക്കുന്നത്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞത് ഫൈനലാണ്, ഭഗവാൻ തന്നെയാണത്. അപ്പൊ ഭഗവാനെ നേരിട്ട് അറിയാണ് ആ സമയത്ത് ചെയ്യുന്നത്. അതിനു മുന്നേ ഭക്തൻ തന്നെയാണ്, പക്ഷെ പരിപൂർണത ലഭിക്കുന്നത് അവിടെ വെച്ചാണ്. അതാണ് ഇതൊന്നും പരിശുദ്ധ മഹാരാജ് പറയണത്, എനിക്കത് കേൾക്കണം എന്ന് പറയുന്നത്. ഓക്കെ ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം? ക്ലിയർ ആയത്? അതായത് കട്ടായി പോയി. ഓക്കെ. നമുക്ക് നിർത്താം. വേറെ ഒന്നുമില്ലെങ്കിൽ അപ്പൊ നാളെ കാണാം. നമുക്ക് ഇതൊന്ന് ഓർമ്മിച്ചിരിക്കാം. നമ്മൾ സെന്റൻസ് എത്രയായി? 30ാമത്തെ പേജിൽ ഇനി 3ാമത്തെ സെന്റൻസ് കേട്ടോ. വാഞ്ചകൽപതരൂപച്ച കൃപസിന്ദേവച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമോ നമ അനന്തകോടി വൈഷ്ണവ ഭക്തിക്ക് ഭഗവാദിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ കാണാം. അയോധ്യയാത്ര അയോധ്യയാത്ര കുഴപ്പമില്ലായിരുന്നു. അല്ല, അയോധ്യ, പ്രയാഗ്രാജ്, ചിത്രകൂട്, പിന്നെ കുംഭമേള നടന്ന എവിടെയാണ്? കുംഭമേള ഒരു സ്ഥലം പ്രയാഗ്രാജും കാശിയും പിന്നെ ചിത്രകൂട്, അയോധ്യ എല്ലാവിടെ നല്ല ദർശനമൊക്കെ കിട്ടി. ശരിക്കും നമ്മൾ വേറെ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വേറെ ലെവലിൽ ചിന്തിക്കുമ്പോൾ നമ്മള് പോകുമ്പോള് നമുക്കതിന്റെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം പോവും അല്ലെ? നമുക്കറിയാം. നമ്മൾ ചുറ്റും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അത് ആ ലെവലങ്ങോട്ട് മാറും. പക്ഷെ നമ്മള് അവിടുത്തെ പ്രത്യേകതകൾ മാത്രം, ഭഗവാനെ മാത്രം ചിന്തിച്ചു പോവാണെങ്കിൽ നമ്മൾ ചുറ്റുപാടുള്ളത് കാണില്ല, നമ്മൾ ശ്രദ്ധിക്കില്ല അല്ലേ? നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, ജനറലായിട്ട് പറയണ എല്ലാവർക്കും പല അനുഭവങ്ങളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അഴുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അതങ്ങോട്ട് പറ്റില്ല. പക്ഷെ നമ്മൾ അതിൻ്റെ ഒരു ആത്മീയത ലെവലിൽ മാത്രം ചിന്തിച്ച് പോവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എൻജോയ്മെന്റ് കിട്ടില്ല അവിടെ പോയി കഴിഞ്ഞാൽ. നമ്മൾ ഫുള്ള് ടെൻഷനും കാര്യങ്ങളും ഇതൊക്കെ വരും. അതിന് നമ്മൾ എപ്പോഴും പറയണതും അതന്നെ. ഭക്തന്മാരെ കൂടെ പോകുമ്പോൾ തന്നെ അവരെ ചാൻസിൽ നമുക്കെങ്കിലും ഒരു ചാൻസ് കിട്ടും. കാരണം നമ്മൾ പറയണല്ലോ, ഭഗവാൻ അവരെ കാണാൻ തന്നെ ഇരിക്കണം. അപ്പൊ നമുക്ക് ആ ചാൻസ് കിട്ടുന്ന പറയണത് എപ്പോഴും നമ്മൾ പോണത് എപ്പോഴും ഭക്തന്മാരെ കൂടെ ആയിരിക്കും എന്ന് പറയണതിന്റെ ഒരു കാര്യം. കാരണം എല്ലാ ദർശനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭാഗ്യം വേണം. ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളല്ല, ഭക്തന്മാർ അതിലുണ്ടാവും. നമുക്കറിയാത്ത ഭക്തന്മാരുണ്ടാവും. ആര് ഭക്തന്മാരെന്നൊക്കെ അറിയില്ല. അവരെ കാണാൻ വേണ്ടിയായിരിക്കും ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ ആ ചാൻസിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ യാത്ര കുറച്ച് എല്ലാവരും അറിയാലോ, സാധാരണ രീതിയിൽ കൂടുതൽ പേര് ഏജ്ഡ് ഉള്ളവർക്ക് കുറച്ച് പ്രോബ്ലംസ് വരുമല്ലോ യാത്രകളൊക്കെ വരുമ്പോൾ. അങ്ങനത്തെ ഉള്ള ചെറിയ മൈനർ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം നല്ല ദർശനമായതിൽ ചിത്രകൂട് അറിയാലോ, സീതാദേവിയുടെയും ശ്രീരാമന്റെയും ആ സമയത്ത് വനവാസ സമയത്തുള്ള സ്ഥലങ്ങളുണ്ടല്ലോ ചിത്രകൂട്. അങ്ങനെ എല്ലാം കൊണ്ടും കുഴപ്പമുണ്ടായിരുന്നു. എല്ലാ യാത്ര നല്ല ഇതായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നാളെ കാണാം. ഓക്കെ. ഹരേ കൃഷ്ണ.